ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्री वासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। ഒൻപതാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ അതായത് ടോപ്പ് മോസ്റ്റ് നോളജ്, എല്ലാ അറിവിലും വെച്ചിട്ട് ശ്രേഷ്ഠമായ അറിവ്. രാജഗുഹ്യം എല്ലാ രഹസ്യങ്ങളിലും വെച്ച് ഏറ്റവും രഹസ്യമായത്. അങ്ങനെയുള്ള യോഗം. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ. അപ്പോൾ അതേതാണ്? ഭക്തിയോഗം. എല്ലാ അറിവുകളിലും വെച്ച് എല്ലാ ജ്ഞാനത്തിലും വെച്ച് ശ്രേഷ്ഠമായതും അത് രഹസ്യമായത്, മഹാരഹസ്യമാണ്. കാരണം ഇത് പൊതുവായിട്ട് നമുക്ക് അങ്ങനെ എല്ലാവരിൽ നിന്ന് ലഭിക്കുകയില്ല. ആധ്യാത്മിക ജ്ഞാനം എന്നുള്ളത്, ആ ഭക്തിയോഗത്തെ കുറിച്ചുള്ള, ആ ഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ള അറിവ്, അത് ഇപ്പോൾ ഭഗവാൻ തന്നെ നേരിട്ട് നമുക്ക് ഉപദേശിക്കുകയാണ്. അല്ലാതെ പൊതുവായിട്ട് നമുക്ക് ഇവിടെ ലഭിക്കുന്നതല്ല. ഭൗതിക പ്രപഞ്ചത്തിൽ ലഭിക്കുന്ന അറിവല്ല ഇത്. കാരണം ഇത് നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന അറിവാണ്. ഇപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ, 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിവരിച്ചത് മരണവേളയിൽ ഭഗവാനെ എങ്ങനെ നമുക്ക് സ്മരിക്കുവാൻ സാധിക്കും. നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എങ്ങനെ ഭഗവാന്റെ സേവകളും കൂടെ ചെയ്തിട്ട് ഭഗവാനെ സദാസമയം സ്മരിച്ചു കൊണ്ടിരിക്കുവാൻ സാധിക്കും. അന്തകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം എന്ന് ഭഗവാൻ പറഞ്ഞു. ആ മരണസമയത്ത് ഭഗവാനെ എങ്ങനെ സ്മരിക്കണം, എങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ശരീരം വിടുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുമെന്ന് പറഞ്ഞു. തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മരയുത്യേച മയി അർപ്പിത മനോബുദ്ധിർ മാമേ വൈശസ്യ സംശയഃ. അതുകൊണ്ട് എല്ലായ്പ്പോഴും തസ്മാ സർവേഷു കാലേഷു, ഏത് അവസരത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ടുള്ള നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം നമ്മൾ നിറവേറ്റതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനന്യ ചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അനന്യമായ ഭക്തിയോടുകൂടി ഭഗവാനെ അങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഭഗവാൻ വളരെ എളുപ്പത്തിൽ ഭഗവാനെ കിട്ടുമെന്നും ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ പരമപദം പോകുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഭഗവാൻ പറഞ്ഞത് സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങളും ചെയ്യണം, ഭഗവാന്റെ സേവകളും ചെയ്യണം. അതെങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും? നമ്മുടെ നിധാന നമ്മുടെ കർമ്മങ്ങളുടെ ഇടയിൽ ഭഗവാന്റെ സേവകൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം എന്താണ്? ആ ഭക്തിയോഗത്തിന്റെ പ്രാധാന്യം, നമ്മുടെ ജീവിതത്തിൽ ഭക്തിയോഗത്തിന്റെ പ്രാധാന്യം എന്താണ്? ആ ഭക്തിയോഗം നമ്മുടെ കർമ്മത്തിന്റെ ഒപ്പം തന്നെ നമ്മൾ എങ്ങനെ ചെയ്തുകൊണ്ട് നിർവഹിച്ചുകൊണ്ട് പോകുവാൻ സാധിക്കും മുതലായ ആ വളരെ രഹസ്യമായ ആ ഉപദേശങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്.
രാജവിദ്യ രാജഗുഹ്യയോഗം. ശ്രീ ഭഗവാൻ ഉവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോൾ ഭഗവാൻ ഉപദേശിക്കുന്ന ഈ രഹസ്യമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ ജ്ഞാനത്തെ നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മിൽ ഉണ്ടാകേണ്ട ഗുണം എന്താണ്? ഭഗവാനിൽ ഒരിക്കലും അസൂയാലു ആകാൻ പാടില്ല. ഭഗവാൻ ഇവിടെ പറയുന്നത് അർജുനൻ ഒരിക്കലും ഭഗവാനിൽ അസൂയാലുവായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തിനായിക്കൊണ്ട് ഭഗവാനിൽ അസൂയപ്പെടണം? ഭഗവാനെ നമ്മൾ അസൂയപ്പെടേണ്ട കാര്യം എന്താണ്? അപ്പോൾ അർജുനന് ഭഗവാനിൽ അസൂയ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും കാരണം? കാരണം ഭഗവാൻ ഇത്രയും അധ്യായങ്ങളിലൂടെ ഇത്രയും നേരമായിട്ട് ഭഗവാൻ തന്റെ വിഭൂതികളെ പറ്റി, തന്റെ ഐശ്വര്യത്തെ കുറിച്ചുമെല്ലാമാണ് പറയുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും നിയന്താവ്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. നമ്മൾ എല്ലാവരും ഭഗവത് അംശമാണ്. അതുകൊണ്ട് നമ്മുടെ ധർമ്മം ഭഗവാനെ സേവിക്കുന്നതാണ്. ഇതെല്ലാം പറയുമ്പോൾ സാധാരണ ഒരാൾക്ക് ആ ഭഗവാനിൽ അസൂയ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനിൽ അസൂയ ഉണ്ടാകും. കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ വളരെയധികം പണക്കാർ, വളരെയധികം സമ്പത്തുള്ളവരെല്ലാവരും, അവരെ ചിലർ അസൂയപ്പെട്ടേക്കാം. കാരണം അവർ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും ചിലപ്പോൾ ചിലർക്ക് അവരോട് അസൂയ ഉണ്ടാകാം, അവരോട് വിദ്വേഷം ഉണ്ടാക്കാം. കാരണം അവരുടെ പ്രവർത്തികളിൽ തനിക്ക് ഇതേപോലെ ഒരു സന്ദർഭം ലഭിച്ചിട്ടില്ലല്ലോ എന്ന കാരണത്താൽ അങ്ങനെയുള്ളവരോട് ചിലർക്ക് അസൂയ ഉണ്ടാകാം. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, അർജുനനോട് ഭഗവാൻ ഇത്രയും നേരം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചെല്ലാം ഭഗവാൻ ഉപദേശിച്ചാലും അർജുനന് ഭഗവാനോടുള്ള ഭക്തിയിലോ വിശ്വാസത്തിലോ കുറവ് വന്നിട്ടില്ല. അർജുനന്റെ മനസ്സിൽ ഭഗവാനോട് അസൂയ ജനിച്ചിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ വീണ്ടും ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ഏറ്റവും രഹസ്യമായിട്ടുള്ള ഉപദേശങ്ങൾ ഭഗവാൻ കൊടുക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങൾ, ഈ ഭക്തിയോഗത്തെ കുറിച്ചുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് വേണ്ടുന്ന ഗുണം, പ്രധാന ഗുണം ഭഗവാനിൽ വിശ്വാസവും ഭഗവാനിൽ അസൂയ ഇല്ലാതിരിക്കുകയുമാണ്. അപ്പോൾ ഈ അജ്ഞാനത്തെ നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകുവാൻ സാധിക്കുന്നു. എന്തുകൊണ്ട്? ഭഗവാന്റെ സേവകൾ ചെയ്യുന്തോറും നമ്മുടെ ആ കർമ്മഫലങ്ങൾ നീങ്ങി പോകുന്നു. അത് ഈ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാന്റെ സേവകൾ ചെയ്യുന്തോറും നമ്മുടെ കർമ്മഫലങ്ങൾ ഇല്ലാതാകുന്നു. അതുവഴി നമുക്ക് ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകുവാൻ സാധിക്കും. അങ്ങനെ ഭഗവാൻ ഈ അധ്യായത്തിൽ ആ വളരെ പ്രധാനപ്പെട്ട ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഉപദേശങ്ങളാണ് നൽകുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. അപ്പോൾ ഈ ജ്ഞാനം, അതായത് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള അറിവ് രാജവിദ്യയാണ്. ഹരേ കൃഷ്ണ ബീന മാതാജി, ഞാനത് നേരത്തെ പറഞ്ഞു. ഞാൻ ആ പുസ്തകത്തിന്റെ കാര്യം ഞാൻ അമ്പലത്തിലേക്ക് എഴുതിയിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് റിപ്ലൈ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയിക്കാം. ഇന്ന് നാളെയോടുകൂടി തീർച്ചയായിട്ടും അറിയിക്കാം. പുസ്തകം അവര് ചിലപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ടാകുകയില്ല. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ട് വേണ്ടി വരും. അപ്പോൾ അതെന്താണ് എന്നുള്ളത് ഇന്നോ രാത്രിയോ അല്ലെങ്കിൽ നാളെയോ ഞാൻ മെസ്സേജ് ചെയ്യാം മാതാജി. അപ്പോൾ ഈ ജ്ഞാനം രാജവിദ്യയാണ്. രാജവിദ്യ എന്ന് പറഞ്ഞാൽ എല്ലാ അറിവുകളിലും വെച്ച് ശ്രേഷ്ഠമായത്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ നമ്മൾ ഇപ്പോൾ ഫിസിക്സ് കെമിസ്ട്രി എല്ലാം പഠിക്കുന്നത് പോലെ നമുക്ക് സാധാരണ എല്ലാവരിൽ നിന്നും ഈ അറിവ് ലഭിക്കുകയില്ല. കാരണം അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഒരാചാര്യനെ കണ്ടെത്തി, ഭഗവാന്റെ ഭക്തനായ ഒരാചാര്യനിൽ നിന്ന് മാത്രമേ ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനം നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധ്യമാകുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പരിശുദ്ധരാകേണ്ടതുണ്ട്. അങ്ങനെ ആ പരിശുദ്ധരായിട്ടുള്ള യോഗ്യരായവർക്ക് മാത്രമേ ഈ ജ്ഞാനം ലഭിക്കുവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് രഹസ്യങ്ങളിൽ വെച്ച രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണ്. എന്തുകൊണ്ട് പവിത്രമാകുന്നു? ഇതിനെ സ്വയം നമ്മളെ ഈ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള അറിവ് സ്വയം പവിത്രമാണ്. അതിനെ നമ്മളെ പരിശുദ്ധരാകാത്ത നമ്മളെ കൂടി പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അത് പവിത്രമായതാണ്.
പവിത്രമായ ഒന്നിന് മാത്രമേ മറ്റുള്ളവരെയും അല്ലെങ്കിൽ മറ്റുള്ളതിനെയും എല്ലാം പവിത്രമാകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ സ്വയം ആധ്യാത്മികനാണ്, പരിശുദ്ധനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാമം ജപിക്കുക വഴി നമ്മൾ പവിത്രരാകുന്നു. അതേപോലെ തന്നെ ഭക്തിയുത സേവനം എന്നുള്ളത് പരിശുദ്ധമാണ്, ആധ്യാത്മികമാണ്. അവ നമ്മൾ സ്വീകരിച്ച് അതിനെക്കുറിച്ചുള്ള അറിവ് നമ്മൾ സ്വീകരിച്ച് അത് നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ അതിന് നമ്മളെ പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഏറ്റവും പവിത്രമായ ജ്ഞാനമാണ് ഇത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത് വ്യക്തമാകുന്നു നമ്മുടെ ജീവിതത്തിൽ. ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ട് നമ്മളത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോൾ നാമസങ്കീർത്തനം ചെയ്യുക, നാമജപങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുകയും അത് നമ്മൾ സ്വയം വായിച്ച് മനസ്സിലാക്കുകയും എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ആ കർമ്മഫലങ്ങൾ നീങ്ങുന്നതും നമുക്ക് ആ ആധ്യാത്മിക ജ്ഞാനം നമ്മിൽ വളർന്നു വരുന്നതും നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നു. നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും നമ്മുടെ അവസ്ഥയെ പരിശുദ്ധീകരിക്കുവാനുള്ള ശക്തി ഇതിനുണ്ട്. അത് നമുക്ക് സ്വയം ബോധ്യമാകുന്നു. അതുകൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ധർമ്മം എന്നാൽ ധർമ്മ്യം എന്നാൽ ധർമ്മത്തിലേക്ക് നയിക്കുന്ന വഴി. അതായത് ധർമ്മം എന്ന് പറഞ്ഞാൽ സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരഥോ ക്ഷചേ അഹൈതുകി അപ്രതിഹത യയാത്മാ സംപ്രസീദതി. ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം എന്നുള്ളത് അധോക്ഷണത്തിൽ, അതായത് ഭഗവാൻ വിഷ്ണുവിൽ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതുവഴി മാത്രമേ നമുക്ക് പരിപൂർണനാകുവാൻ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം 84 ലക്ഷം ജീവജാലങ്ങളിൽ ഒരു ജീവരാശിയാണ് മനുഷ്യ ശരീരമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പലതരത്തിലുള്ള ശരീരങ്ങൾ ഉള്ളതിൽ ഒരു ശരീരമാണ് മനുഷ്യ ശരീരത്തിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്ത് നമുക്ക് ഈ ശരീരത്തെ ഉപേക്ഷിക്കുവാൻ, അതായത് ഈ ഭൗതിക ബന്ധനത്തെ ഇല്ലാതാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മം എന്നാൽ ആ ഭഗവാൻ വിഷ്ണുവിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുക. അങ്ങനെ ആത്മാവിനെ അഹൈതുകി അപ്രതിഹത ആത്മാ സംപ്രസീദതി, ആത്മാവിനെ സന്തോഷിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. അഹൈതുഹി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തടസ്സമില്ലാത്ത ഒരു അനിയന്ത്രിതമായ ആ ഒരു ഭക്തിയുത സേവനം, ഒരു ഉപാധി വിധേയമല്ലാത്ത ഭക്തിയുത സേവനം ചെയ്ത് അഹൈതുകി അപ്രതിഹത. അഹൈതുകി ഉപാധികളൊന്നുമില്ലാതെ, നമുക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ, വേറെ തടസ്സങ്ങളൊന്നുമില്ലാതെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ആ ജീവാത്മാവിനെ അതിന്റെ സ്വരൂപത്തിലേക്ക് നയിക്കേണ്ടുന്ന ഒരു പ്രവൃത്തിയെയാണ് ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മത്തിന്റെ പരിപൂർണത എന്നുള്ളത് ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുക എന്ന്. ശാശ്വതമാണ്. കാരണം ഇത് ഈ ജന്മത്തിൽ ഇപ്പോൾ നമ്മൾ ഭൗതികമായ ശരീരം സ്വീകരിച്ചിരിക്കുന്നു. നമ്മൾ ഈ ജന്മത്തിൽ നമുക്ക് എത്രമാത്രം ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം ചെയ്യുവാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് എത്രമാത്രം ആയുസ്സുണ്ട്, അതിനു മുന്നേ നമുക്ക് ആ പരിപൂർണത എത്തുവാൻ സാധിക്കുമോ അറിഞ്ഞുകൂടാ. പക്ഷെ പേടിക്കാനില്ല. കാരണം നമ്മൾ എത്രമാത്രം ചെയ്തുവോ അതിന്റെ ബാക്കിയായിട്ട് അടുത്ത ജന്മത്തിൽ ചെയ്യുവാൻ സാധിക്കും. അതാണ് ശാശ്വതം എന്ന് പറയുന്നത്. അത് നശിച്ചു പോകുന്നില്ല. കാരണം ഈ ജന്മത്തിൽ ഇപ്പോൾ നമ്മൾ ഭൗതികമായിട്ട് നമ്മളിപ്പോൾ ഒരു എഞ്ചിനീയർ ആണ്, ഡോക്ടറാണ്, നമ്മൾ ഒരുപാട് സേവകളെല്ലാം ചെയ്തു എന്നിരിക്കലും നമ്മൾ ഭഗവാൻ പറഞ്ഞതുപോലെ നമ്മൾ നിഷ്കാമനായിട്ട് നമ്മുടെ കർമ്മത്തിൽ ഒരിക്കലും ആസക്തി ഇല്ലാതെയെല്ലാം നമ്മൾ സേവകൾ ചെയ്തു. എങ്കിലും അത് ഭൗതികമായ കർമ്മമായതുകൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ മനുഷ്യനായി ജനിച്ചാലും ആ ജീവാത്മാവിന് കഴിഞ്ഞ ജന്മത്തിൽ താൻ പഠിച്ച ആ ഒരു MBBS ഡോക്ടറിന്റെ ആ ഒരു ഡിഗ്രി ഒന്നും നമുക്ക്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രക്രിയകളൊന്നും തന്നെ ഒരിക്കലും ഓർമ്മ വരികയില്ല. കാരണം ശരീരം മാറുന്നതോടുകൂടി ഭൗതികമായിട്ടുള്ള എല്ലാ അറിവും എല്ലാ ഓർമ്മകളും എല്ലാം നമ്മൾ മറന്നു പോകുന്നു. പക്ഷേ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ, കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങൾ നമ്മൾ എത്രമാത്രം ചെയ്തു, നമുക്ക് എത്രമാത്രം ചെയ്യാൻ സാധിച്ചുള്ളോ അവിടെ നിന്ന് അതിന്റെ ബാക്കിയായിട്ട് അടുത്ത ജന്മത്തിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുമെന്ന്. കാരണം ജനിക്കുന്നതോടുകൂടി തന്നെ ആ ജീവാത്മാവിന് ഇതിനോടുള്ള ആകർഷണം ഉണ്ടാകുന്നു. താൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിനെ കുറിച്ചുള്ള ഓർമ്മ, അങ്ങനെയുള്ള മുൻജന്മ ഓർമ്മയല്ല, പക്ഷെ അതിനോട് ആ പ്രക്രിയയോട് ആകർഷണം ഉണ്ടാകുകയും അതിലൂടെ ആ ബാക്കിയുള്ള
അല്ലെങ്കിൽ എവിടെ വെച്ച് അവസാനിപ്പിച്ചോ അവിടെ നിന്ന് തുടരുവാനായിട്ട് സാധിക്കുമെന്ന് 6-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശാശ്വതമാണ്. അതിനെ ക്യാരി ഓവർ ചെയ്യാൻ, അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഓവർ ചെയ്യാൻ സാധിക്കുന്നു. അതുകൂടാതെ നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോയാലും അവിടെയും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് നമ്മൾ കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് അവിടെയും ചെയ്യുന്നത്. അതുകൊണ്ട് അത് ശാശ്വതമാണ്. കൂടാതെ സുസുഖം കർത്തും അവ്യയം, സുസുഖം സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നത്? ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു, ഭക്തന് ഭഗവത് മഹിമകൾ കീർത്തിക്കുകയോ, അതായത് ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള നവവിധ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആധികാരികത്വമുള്ള ആചാര്യന്മാർ നൽകുന്ന ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പ്രഭാഷണങ്ങൾ കേൾക്കുകയോ ചെയ്താൽ മതി. പിന്നീട് ഭഗവാനെ നിവേദിച്ച സ്വാദേറിയ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഉച്ഛിഷ്ടം ആസ്വദിക്കുകയും ചെയ്യാം. എല്ലാ നിലയിലും ആനന്ദകരമാണ് ഭക്തിപൂർവമായ സേവനം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഭഗവാനെ കുറിച്ച് നമ്മൾ എത്രമാത്രം കേൾക്കും തോറും പിന്നെയും പിന്നെയും കേൾക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. നമുക്കതിൽ ഒരിക്കലും മടുപ്പ് വരുന്നില്ല. നമുക്ക് സന്തോഷമാണ് തോന്നുന്നത്. ഭഗവാനെ കുറിച്ച് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം വരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യുമ്പോൾ ഭഗവാന് പല വിധത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി നിവേദിക്കാനും എല്ലാം നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടാകുന്നു. സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ഭക്തിയുത സേവനം എന്നിവിടെ ഭഗവാൻ പറയും. ഏതൊരു വ്യക്തിയും പ്രേമപൂർവം സമർപ്പിക്കുകയാണെങ്കിൽ അയാളുടെ ഉച്ചനീചത്വം കണക്കിലെടുക്കാതെ ഭഗവാൻ നമ്മുടെ നിവേദ്യമാകട്ടെ, നമ്മുടെ സമർപ്പണം എന്തായാലും അത് ഭഗവാൻ സ്വീകരിക്കുന്നു. അതാണ് ആ ഭക്തിയുടെ സേവനത്തെ ശാശ്വതമായി അവ്യയമായി നിലകൊള്ളുന്നത് എന്ന് പറയുന്നു. യഥാർത്ഥ ഭക്തിയുടെ സേവനം മുക്തിക്ക് ശേഷവും തുടരും. ഭക്തൻ ആധ്യാത്മികമായ ഭഗവത് സാമ്രാജ്യത്തിലെത്തിയാൽ അവിടെയും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു. അയാൾ ഭഗവാനുമായി ഏകീഭവിക്കുന്നില്ല. ഭഗവാൻ ഒരു വ്യക്തിഗത പരമനായ പുരുഷനാണ്. നമ്മൾ ജീവാത്മാക്കൾ, വ്യക്തിഗത ജീവാത്മാക്കളാണ്. അപ്പോൾ ഭഗവാന്റെ ധാമത്തിലെത്തിയാലും നമുക്ക് ആ വ്യക്തിഗത ജീവാത്മാവായിരുന്നു കൊണ്ട്, ഭഗവാന്റെ ഭക്തനായിരുന്നു കൊണ്ട് നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്നു, ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തി യോഗതഃ ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. അപ്പോൾ നമ്മുടെ പ്രസന്ന മനസ്സോ വളരെ സന്തോഷത്തോടു കൂടി ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ ഭഗവത് തത്വവിജ്ഞാനം, ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, മുക്തസംഗസ്യ ജായതേ, അവ നമ്മളെ ആ ഒരു മുക്തിയിലേക്ക് നമ്മളെ നയിക്കുന്നു എന്ന്. എന്നാൽ ഈ ഭക്തിയുടെ സേവനം ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് സ്വീകരിക്കാൻ പ്രയാസമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അശ്രദ്ധദാനാഹ പുരുഷാ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അപ്രാപ്യമാം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുനർജന്മം തീർച്ചയാണ്. ഇവിടെ നമ്മൾ പലതരത്തിലുള്ള ജീവൻ ശരീരം എടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ജന്മം കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിലൂടെ ഇങ്ങനെ നമ്മൾ ഇവിടെ പുനർജന്മത്തിലൂടെ ഇവിടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് ക്രമേണ വളരെ സീരിയസ് ആയിട്ട് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകണമെന്ന് വളരെ സീരിയസ് ആയിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനും സാധിക്കും. അല്ല, നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, കുറേശ്ശേ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ശരി, അത് അടുത്ത ജന്മത്തിലേക്കും അങ്ങനെ നമ്മൾ അടുത്ത ജന്മത്തിൽ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. ഭഗവാൻ അത് ഒരിക്കലും നമ്മിൽ നിന്ന് മറപ്പിക്കുന്നില്ല, നമ്മളെ അത് ഓർമ്മിപ്പിക്കുന്നു ഭഗവാൻ. അങ്ങനെ ഭഗവാന്റെ സഹായത്തോടെ നമുക്ക് ക്രമേണ ആ ഒരു ഭക്തിയുടെ സേവനത്തിലൂടെ മുന്നേറി നമുക്ക് പരിശുദ്ധരായിട്ട് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കുന്നു. പക്ഷെ അതിന് ആദ്യം വേണ്ടത് വിശ്വാസം. ആ വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. അപ്പോൾ ആദൗ ശ്രദ്ധ തഥാ സാധുസംഗഃ തഥാ ഭജനക്രിയ അനർത്ഥ നിവൃത്തി സ്യാത് തഥാ നിഷ്ഠ രുചി ഭാവ പ്രേമ, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് രൂപഗോസ്വാമി. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായ രൂപഗോസ്വാമി ഭക്തിയുടെ സേവനത്തിലേക്ക് ഭഗവാനിൽ പ്രേമം എങ്ങനെ വളർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യം വേണ്ടത് ആദൗ ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി നമ്മൾ ആ ഭഗവാന്റെ ഒരു
ഭക്തന്റെ ഒരു ആചാര്യന്മാരുടെ നിർദ്ദേശത്താൽ നമ്മൾ ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നു. അപ്പോൾ ആദ്യം വേണ്ടത് ഭഗവാനിൽ വിശ്വാസം. ആദോ ശ്രദ്ധ തഥാ സാധുസംഗ. ആ ഭഗവാനിൽ വിശ്വാസം വരുമ്പോൾ, ഭഗവാനെ കുറിച്ച് കേൾക്കണമെന്നുള്ള ആഗ്രഹം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെയല്ലേ നമ്മിൽ ഏത് ഗുണം, നമുക്ക് എന്തെങ്കിലും ഒരു സിഗരറ്റ് വലിക്കുന്ന ആളുകളുടെ ഒപ്പം നമ്മൾ കൂട്ടുകൂടിയാൽ നമ്മൾ സിഗരറ്റ് വലിക്കും, കള്ളു കുടിക്കുന്നവരുടെ കൂടെ കൂടിയാൽ നമ്മൾ കള്ളു കുടിക്കും. അങ്ങനെയുള്ള ആ ദുരാചാരങ്ങളെല്ലാം നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ആധ്യാത്മികമായ ഒരു ജീവിതം നമ്മൾ കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ കാക്ഷിക്കുന്ന അതേപോലെയുള്ള സത്സംഗത്തിൽ നമ്മൾ ചേരുന്നു. അവരെന്തെല്ലാം, ഭക്തന്മാർ എന്തെല്ലാം നമുക്ക് ഉപദേശിക്കുന്നുവോ അതേ വഴിയിലൂടെ നടക്കുവാൻ നമുക്ക് താല്പര്യമാകുന്നു. അങ്ങനെ ഭഗവാനിൽ വിശ്വാസവും ഭഗവാനിൽ ഭക്തിയും വളർത്തിയെടുക്കാൻ നമുക്ക് ആഗ്രഹം വരുമ്പോൾ നമ്മൾ അതുപോലെയുള്ള സത്സംഗത്തിൽ നമ്മൾ ചേരുന്നു. അങ്ങനെ ഭജനക്രിയ, അവരുടെ നിർദ്ദേശപ്രകാരം, ഭക്തന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭജനക്രിയ ചെയ്യുന്നു. എങ്ങനെയെല്ലാമുള്ള ഭഗവാന്റെ സേവകൾ, ആ സാധനാ ഭക്തി നമ്മൾ പരിശീലിക്കുന്നു. അങ്ങനെ ഭജനക്രിയ ചെയ്തു വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അനർത്ഥ നിവൃത്തി, നമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു ചീത്ത ഗുണങ്ങളെല്ലാം നമ്മിൽ നിന്ന് ക്രമേണ ഇല്ലാതാകുന്നു. അനർത്ഥ നിവൃത്തി, നമ്മൾ പരിശീലിച്ചു കൊണ്ടിരുന്ന, നമ്മൾ ഭൗതികമായിട്ടുള്ള എന്തെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ടോ അതെല്ലാം നമ്മൾ ഉപേക്ഷിക്കുന്നു. നമ്മുടെ അങ്ങനെ മനസ്സിലെ ചാപല്യങ്ങളെല്ലാം നമ്മിൽ നിന്ന് നീങ്ങുന്നു. അങ്ങനെ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ മുന്നേറുന്നു. അങ്ങനെ ആ ഒരു അനർത്ഥ നിവൃത്തി വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ മനസ്സിൽ നമ്മൾ ആ ഒരു ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും നമ്മൾ ഉപേക്ഷിക്കുന്നു. ചീത്തയായിട്ടുള്ള എല്ലാ ദുസ്സംഗങ്ങളും നമ്മുടെ സ്വഭാവങ്ങളും എല്ലാം നമ്മൾ ഉപേക്ഷിച്ച് ആ ഭക്തിയുടെ സേവനം, ആ ഒരു ഭജനക്രിയ വളരെ നിഷ്ഠയോടുകൂടി നമ്മൾ കൊണ്ടുപോകുകയാണ്. അതുവഴി ആ നിഷ്ഠയിൽ, ദൃഢവിശ്വാസത്തോടു കൂടി, നിഷ്ഠയോടുകൂടി നമ്മൾ കൊണ്ടുപോകുമ്പോൾ അതിൽ രുചി, ആസക്തി വളർന്നു വരുന്നു. ആ ഭഗവാന്റെ സേവനത്തിൽ മാത്രം, അതിൽ മാത്രം കോൺസെൻട്രേഷൻ, ആ ഒരു ആസക്തി വളർന്നു വരുന്നു. ആസക്തിയിൽ നിന്ന് സദാസമയവും ഭഗവാന്റെ സ്മരണയും സേവനവും മാത്രം ചെയ്തുകൊണ്ട് വരുമ്പോൾ ഭാവ, നമ്മിൽ ആ ഭഗവാന്റെ സേവകൾ, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ അതിനോടുള്ള ഒരു രുചിയും ഭാവവും എല്ലാം വളർന്നു വരും. അങ്ങനെ ക്രമേണ അത് ഭഗവാന്റെ ശുദ്ധ ഭക്തിയിലേക്ക്, പ്രേമത്തിലേക്ക് വളർന്നു വരും. പക്ഷെ അപ്പോൾ ആദ്യം വേണ്ടത് വിശ്വാസം, ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ ഭക്തന്മാരുടെ ഉപദേശങ്ങളിൽ വിശ്വാസം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ സേവകൾ നമ്മൾ ചെയ്യുന്നത് വഴി നമുക്ക് പരിപൂർണരാകുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം. ഭഗവാൻ പറയുന്ന ഉപദേശങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു എന്റെ ധാമത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുമെന്ന്. അതിൽ വിശ്വാസം വേണം നമുക്ക്, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം വേണം. അപ്പോൾ ആ വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഭഗവാന്റെ പരമപദം, ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വീണ്ടും ഇവിടെ പറയുകയാണ്. 7-ാമത്തെ അധ്യായത്തിൽ ഒരുപാട് വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. ഈ അധ്യായത്തിലും ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ ശക്തി എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. മയാതദമിദം സർവം ജഗത് അവ്യക്തമൂർത്തിനാമസ്ഥാനി സർവഭൂതാനി നചാഹം തേഷ്വസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് ഇവിടെ വ്യാപിച്ചു നിൽക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അതാണ് അവ്യക്തം, വ്യക്തമാകുന്നില്ല. ഭഗവാൻ സ്വയം കൃഷ്ണനായിട്ടോ ശ്രീരാമനായിട്ടോ ഒന്നുമല്ല ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അദ്ദേഹത്തിന്റെ അവ്യക്തമായ ഒരു ശക്തിയിലാണ് ഇതെല്ലാം നിലകൊള്ളുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ സർവഭൂതങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ശക്തിയിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. പക്ഷേ ഭഗവാൻ അവയിലല്ല. അതായത് ഭഗവാൻ ഭൗതികമായിട്ടുള്ള ഒന്നിലും ഇടപെടുന്നില്ല. ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ചരാചരങ്ങളെല്ലാം ആ ഭഗവാന്റെ ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന്. സർവവ്യാപിയെങ്കിലും ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം എന്ന ഇവിടെ അവ്യക്തമൂർത്തിന എന്ന പദം കൊണ്ട് വ്യക്തമാക്കുന്നു. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. ഈ ഭൗതിക പ്രപഞ്ചമൊട്ടാകെ അദ്ദേഹത്തിന്റെ 2 വ്യത്യസ്ത ശക്തികളുടെ, ആധ്യാത്മികമായ ഉത്കൃഷ്ട ശക്തിയുടെയും ഭൗതികമായ അധമ ശക്തിയുടെയും സങ്കലനം മാത്രമത്രേ. സൂര്യപ്രകാശം ലോകത്തിലെങ്ങും വ്യാപിക്കുന്നത് പോലെ ഭഗവത് ശക്തിയും സൃഷ്ടിജാലത്തിലെങ്ങും പ്രസരിക്കുന്നുണ്ട്. ആ ശക്തിയിലാണ് അവയുടെ നിലനിൽപ്പ്. പക്ഷെ എങ്കിലും ഭഗവാൻ ഇതിലൊന്നിലും കുടികൊള്ളുന്നില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം
ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല, ഒരു കാര്യത്തിലും ഭഗവാൻ ഇടപെടുന്നില്ല. പക്ഷെ നമ്മൾ ജീവജാലങ്ങൾക്ക് ആ ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഇവിടെ നിലനിൽക്കുക സാധ്യമല്ല. ആ ഭഗവാന്റെ ശക്തിയുടെ അടിസ്ഥാനത്തിലാണ്, ആധാരത്തിലാണ് നമ്മുടെ എല്ലാം നിലനിൽപ്പ് എന്ന് ഇവിടെ പറയുന്നു. ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, മത്ത പരതരം നാണ്യം കിഞ്ചിത് അസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണികണ ഇവ. എല്ലാ ചരാചരങ്ങളും, ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും ഒരു മുത്തുകൾ എങ്ങനെ നൂലിന്മേൽ കോർത്തിട്ടിരിക്കുന്നുവോ അതേപോലെ എന്നിൽ കുടികൊള്ളുന്നു, ജ്ഞാനമായിട്ട് ചേർന്നിരിക്കുന്നു എന്ന്. അതുപോലെ ആ ഭഗവാന്റെ ശക്തിയിൽ നമ്മൾ ചരാചരങ്ങളെല്ലാം അതിൽ ചേർന്നിരിക്കുന്നു. ഭഗവാന്റെ ശക്തി ഇല്ലാതെ നമുക്ക് ഇവിടെ നിലനിൽപ്പ് സാധ്യമല്ല. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ, സർവവ്യാപി എങ്കിലും ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണോ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വായിൽ തന്റെ അമ്മയായ യശോദാമ്മയ്ക്ക് പ്രപഞ്ചമെല്ലാം കാണിച്ചു കൊടുത്തു ഭഗവാൻ കൃഷ്ണൻ മണ്ണ് തിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബലരാമനും മറ്റു സുഹൃത്തുക്കളും എല്ലാം യശോദാമ്മയോട് പരാതി പറഞ്ഞു. യശോദാമ്മ പറഞ്ഞു ഭഗവാനോട്, ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല, ഇവരെല്ലാം നുണ പറയുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ ഉണ്ണിക്കണ്ണന്റെ വായി തുറന്ന് കാണിക്കൂ, ഞാൻ ആ മണ്ണ് തിന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഉണ്ണിക്കണ്ണൻ വായി തുറന്നപ്പോൾ അമ്മ എന്താണ് കണ്ടത്? ഈ ഭൗതിക പ്രപഞ്ചമെമ്പാടും അനേകം ഗ്രഹവ്യൂഹങ്ങൾ, അനേകം ബ്രഹ്മാണ്ടങ്ങൾ, ആ ബ്രഹ്മാണ്ടത്തിലെല്ലാം ഭഗവാൻ ചേർന്നിരിക്കുന്നത് കാണുന്നു. അങ്ങനെ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലേക്ക് ബ്രഹ്മാണ്ടത്തിന്റെ അകവശം യശോദാമ്മയ്ക്ക് കാണുവാൻ സാധിച്ചു. അതിനുള്ളിൽ ബ്രഹ്മാവ് കുടികൊണ്ടിരിക്കുന്നു. അങ്ങനെ അനേകം ഗ്രഹങ്ങൾ, അതിൽ ഭൂമി വരുന്നു. ആ ഭൂമിയുടെ ഉള്ളിൽ ഭാരതവർഷത്തിൽ വൃന്ദാവനത്തിൽ യശോദാമ്മ ഉണ്ണിക്കണ്ണന്റെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത് വരെ യശോദാമ്മയ്ക്ക് കാണുവാൻ സാധിച്ചു. അതായത് എല്ലാം ഭഗവാനിൽ കുടികൊണ്ടിരിക്കുന്നു എന്ന് ആ ഒരു ഉദാഹരണത്തോടു കൂടി നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നചമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതവൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനം. അപ്പോൾ ഭഗവാനിൽ നിന്നാണ് ഈ ഭൗതിക പ്രപഞ്ചം ഉത്ഭവിച്ചിരിക്കുന്നത്. അത് ഭഗവാൻ ഇതിനു മുൻപും പറഞ്ഞു, ഭഗവാന്റെ ശക്തിയാലാണ് ഇത് നിലകൊള്ളുന്നത്, അതും പറഞ്ഞു. പക്ഷേ ഭഗവാൻ ഇതിന്റെ പരിപാലകനും സർവവ്യാപിയും എല്ലാം ആണെങ്കിലും ഭഗവാൻ ഇതിന്റെ ഒരു അംശമല്ല എന്ന് ഭഗവാൻ പറയുന്നു. അതായത് സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഭഗവാന്റെ ശക്തിയിലാണ് ഇവയെല്ലാം നിലകൊള്ളുന്നത്, പക്ഷേ ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല. അദ്ദേഹത്തിന്റെ ധാമത്തിലാണ് വസിക്കുന്നത്. ഭഗവാന്റെ ഒരു ശക്തിയാൽ ഇതെല്ലാം നടന്നു പോകുന്നു. അത് 10ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. തന്റെ വിഭൂതി യോഗത്തെ മുഴുവനാക്കിക്കൊണ്ട് ഭഗവാൻ അങ്ങനെ പറയുന്നു, എന്റെ ഒരംശമായ ആ പരമാത്മാവിനാൽ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും നിലകൊള്ളുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം സ്വന്തം ധാമത്തിലാണെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഇതെല്ലാം ഇവിടെ സാധാരണ പോലെ സ്വാഭാവികമായിട്ടെല്ലാം നടന്നു പോകുന്നു. ഭഗവാന്റെ ഇച്ഛ മാത്രം മതി ഇവിടെ എല്ലാം ശരിയായ വിധത്തിൽ നടക്കുവാൻ. അത്രമാത്രം യോഗ പ്രഭാവമാണ് ഭഗവാനുള്ളത് എന്ന്. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. അദ്ദേഹം സ്വതന്ത്രനായി സ്ഥിതി ചെയ്യുന്നു. തന്മൂലം അദ്ദേഹം പ്രസ്താവിക്കുന്നു, എന്റെ അചിന്ത്യ ശക്തി പ്രസരണത്തിൽ അവ നിലകൊള്ളുന്നു, പക്ഷേ പരമപുരുഷനായ ഞാൻ അവയിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന്. ഇതാണ് അചിന്ത്യമായ ഭഗവാന്റെ ഐശ്വര്യം. അപ്പോൾ ഭഗവാൻ സ്വയം ഇതിലൊന്നിലും ഇടപെടുന്നില്ല. ഭഗവാൻ സ്വയം ഇവിടെ വന്നിട്ട് ഈ ശക്തികളെയെല്ലാം പരിശോധിക്കുകയോ എല്ലാം ശരിയായ വിധത്തിൽ എല്ലാം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ശക്തിയാൽ, അദ്ദേഹത്തിന്റെ ഒരു അംശത്താൽ ഇതെല്ലാം സാധാരണ പോലെ സ്വാഭാവികമായിട്ട് നടന്നു പോകുന്നു. അദ്ദേഹം സ്വയം അദ്ദേഹത്തിന്റെ ധാമത്തിൽ വസിക്കുന്നുണ്ട് എന്ന്. അതിന് ഉദാഹരണം പറയുകയാണ് ഭഗവാൻ 6ാമത്തെ ശ്ലോകത്തിൽ. യഥാകാശസ്ഥിതോ നിത്യം വായുഃ സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി ഇത്യുപധാരയാം.
ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോൾ വായുവിന്റെ സ്ഥാനം ആകാശമാണെങ്കിൽ കൂടെ വായു എല്ലാ ദിക്കിലും സഞ്ചരിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ കാര്യങ്ങളും യഥാവിധി നടക്കുന്നു. ഒന്നിനും ഒരു കോട്ടവും ഉണ്ടാകുന്നില്ല. ആ ഭഗവാന്റെ ശക്തിയാൽ എല്ലാം സ്വാഭാവികമായിട്ട് തന്നെ നടക്കുന്നു. സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. അങ്ങനെ ഭഗവാന്റെ ശക്തിയാൽ സൃഷ്ടി സ്ഥിതി സംഹാരമെല്ലാം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്. ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ 7-ാമത്തെയും 8-ാമത്തെയും അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. കഴിഞ്ഞ അധ്യായത്തിലാണ് പഠിച്ചത് കൽപ്പം എന്നാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകൽ. ചതുർയുഗങ്ങൾ 1000 തവണ ആവർത്തിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുന്നത്. ആ ബ്രഹ്മാവിന്റെ പകൽ കഴിയുന്ന സമയത്ത്, അതായത് ഒരു കൽപ്പത്തിന്റെ അവസാനത്തിൽ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ പകൽ കഴിഞ്ഞ രാത്രി ആരംഭിക്കുന്ന അവസരത്തിൽ എന്ത് സംഭവിക്കുന്നു? ഈ ജീവരാശികളെല്ലാം ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോഴോ ഭഗവാൻ അവയെ വീണ്ടും, അതായത് ജീവരാശികളെ മുഴുവനായിട്ട് ആ പ്രകൃതിയിലേക്ക് പുറത്തേക്ക് വിടുന്നു. അങ്ങനെ സൃഷ്ടി വീണ്ടും ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബ്രഹ്മാവ് ഉണർന്നിരിക്കുന്ന സമയത്ത് സൃഷ്ടി നടക്കുന്നു. ബ്രഹ്മാവ് ഉറങ്ങുവാൻ പോകുമ്പോൾ നടന്ന സൃഷ്ടികളെല്ലാം സംഹരിക്കപ്പെട്ട് ജീവരാശികളെല്ലാം ഭഗവാന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്രകൃതിം സ്വാം അവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ സൃഷ്ടിയുടെ ആരംഭവും അവസാനവും എല്ലാം ഭഗവാന്റെ ശക്തിയാൽ ഭഗവാന്റെ ആഗ്രഹപ്രകാരം നടക്കുന്നു എന്ന്. ഭഗവാനാണ് ആ ഒരു സൃഷ്ടിയുടെ ആരംഭം. ഭഗവാനിൽ നിന്ന് തന്നെയാണ് സൃഷ്ടിയുടെ അവസാനവും. ഭഗവാൻ തന്നെയാണ് ഇവയെല്ലാം നിലനിർത്തുന്നതും. 3 കാര്യവും സൃഷ്ടി സ്ഥിതി സംഹാരം 3ഉം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ ശക്തിയാൽ നടത്തപ്പെടുന്നു. വേറെ ആരുടെയും കൈപാട് അതിലില്ല. അദ്ദേഹമാണ് എല്ലാം നടത്തുന്നത്. ജീവാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം പ്രകൃതിയുടെ ഗർഭത്തിൽ നിലകൊള്ളുകയും പൂർവജന്മ കർമ്മ ഫലങ്ങൾക്കനുസരിച്ച് വിവിധ നിലകൾ കൈക്കൊള്ളുകയും ചെയ്യുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം അങ്ങനെ ആരംഭിക്കുകയായി. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങളും സർഗാരംഭം മുതൽക്കേ തുടങ്ങും. അവയെല്ലാം ക്രമേണ പരിണമിക്കുകയല്ല. പ്രപഞ്ചത്തിന്റെ ആവിർഭാവത്തോടു കൂടി തന്നെ ഭിന്ന വർഗങ്ങളിൽപ്പെട്ട ജീവികൾ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. കഴിഞ്ഞ പ്രളയകാലത്ത് ജീവാത്മാക്കൾക്ക് ഏതേത് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവോ അതേ ആഗ്രഹങ്ങളാണ് പുനരാവിഷ്കരിക്കപ്പെടുന്നത്. ജീവാത്മാക്കൾക്ക് ഈ പ്രക്രിയയിൽ സ്വാധീനതയില്ല എന്ന് അവശം എന്ന പദം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം കഴിഞ്ഞ ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ ശരീരത്തിൽ പ്രവേശിച്ച് പിന്നീട് അവ്യക്തതയിലേക്ക് പോകുന്നു. പിന്നീട് ബ്രഹ്മാവിന്റെ അടുത്ത ദിവസം ആരംഭിക്കുമ്പോൾ സൃഷ്ടി ആരംഭിക്കുകയായി. ആ സൃഷ്ടി ആരംഭിക്കുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾക്ക് പ്രത്യേകമായ ശരീരം നൽകണം. അപ്പോൾ അത് നമ്മുടെ ഡാർവിന്റെ തിയറി എന്താണ്? ക്രമേണ പരിണാമ സിദ്ധാന്ത പ്രകാരമാണ് നമുക്ക് മനുഷ്യനായിട്ട് ജനിക്കുവാൻ അവസരം ലഭിക്കുന്നത് എന്ന്. അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. പിന്നെയോ കഴിഞ്ഞ പ്രളയകാലത്തിന് മുൻപ് നമ്മളുടെ സൃഷ്ടി അല്ലെങ്കിൽ സൃഷ്ടി അവസാനിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ജീവാത്മാക്കൾക്കും എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ, എന്തെല്ലാം കർമ്മഫലങ്ങൾ ഇപ്പോൾ അനുഭവിക്കാനുണ്ടോ, അതിനനുസരിച്ച് ഓരോ ശരീരം നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നു. ചിലർക്ക് മനുഷ്യനാകുവാൻ യോഗമുണ്ടെങ്കിൽ മനുഷ്യനായിട്ട് ശരീരം ലഭിക്കുന്നു. മനുഷ്യനിൽ തന്നെ സ്ത്രീയായിട്ടോ പുരുഷനായിട്ടോ ജനിക്കണം, അതനുസരിച്ച് ലഭിക്കുന്നു. വളരെയധികം താമസ കൃത്യങ്ങളെല്ലാം ചെയ്ത് പാപകർമ്മങ്ങൾ ചെയ്ത് മൃഗമായിട്ടാണ് ജനിക്കേണ്ടതുണ്ടെങ്കിൽ അതിനനുസരിച്ച് ശരീരം ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനനുസരിച്ച് ആഗ്രഹം പൂർത്തീകരിക്കുവാനുള്ള ആ ഒരു വേദിയായിട്ട് നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുകയാണ്. അല്ലാതെ പരിണാമം സിദ്ധിച്ച് നമുക്ക് ലഭിക്കുകയല്ല. എല്ലാ സൃഷ്ടികളും 84 ലക്ഷം വിധത്തിലുള്ള ജീവരാശികളുടെ ശരീരങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് സൃഷ്ടിക്കപ്പെടുകയാണ് എന്ന്.
നച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. പക്ഷെ ഭഗവാൻ പറയുന്നു, ഈ കർമ്മങ്ങൾ ഒന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയുകയില്ല. ഈ കർമ്മങ്ങൾക്ക് ഒന്നും തന്നെ ഭഗവാനെ ഇവിടെ ത്രിഗുണങ്ങളുടെ ബാധ്യത്തിൽ ബന്ധിപ്പിക്കുവാനോ അല്ലെങ്കിൽ ഭൗതികതയിൽ ബന്ധിപ്പിക്കുവാനോ സാധിക്കുകയില്ല. കാരണം ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. കാരണം ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാന്റെ ഇച്ഛപ്രകാരം നടക്കുന്നു. അല്ലാതെ ഭഗവാൻ അവയ്ക്കൊന്നിനും അധീനനല്ല. ഭഗവാൻ ഇവയ്ക്കെല്ലാം അതീതനാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ശക്തിയിലാണ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി നമ്മളുടെ ആഗ്രഹപ്രകാരമാണ്. നമുക്ക് ഭഗവാനെ സേവിക്കേണ്ട നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ ഒരു ഇച്ഛപ്രകാരം നമ്മുടേതായിട്ടുള്ള സ്വയം നമുക്ക് എല്ലാം സുഖിക്കണം, അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചു നൽകിയിരിക്കുന്നത് ഭഗവാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാൻ ഇതിലൊന്നിലും ഇടപെടുന്നില്ല. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിൽ തന്റെ ഭക്തന്മാരോടൊപ്പം പലതരം ലീലകളും ആടിക്കൊണ്ട് അദ്ദേഹം അവിടെ വസിക്കുന്നു. പക്ഷേ നമ്മളും ഭഗവാന്റെ അംശമായ ജീവാത്മാക്കളായതുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ഇവിടെ നമ്മുടേതായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണം നടത്തിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനനുസരിച്ച് ഭഗവാൻ ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചു നൽകിയിരിക്കുന്നു. അവിടെ നമ്മുടെ ആഗ്രഹപ്രകാരമുള്ള നമുക്കൊരു ശരീരം ലഭിക്കുന്നു. അതെല്ലാം പക്ഷെ നമ്മളെ ബന്ധനത്തിലാക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് മോചനം സാധ്യമാകുന്നില്ല. നമ്മൾ നിത്യബദ്ധരാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുകയാണ്. കാരണം നമ്മൾ സ്വയം ആസ്വദിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് കാരണം ഭഗവാനെ കുറിച്ച് ഓർക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അദ്ദേഹമാണ് നമ്മുടെ ബന്ധു എന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നില്ല. അത് കാരണം നമ്മൾ ഇങ്ങനെ ഓരോ ജന്മത്തിലും ഓരോ ശരീരം എടുത്തുകൊണ്ട് ഇവിടെ ചുറ്റിക്കറങ്ങുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, അതിലൊന്നിലും ഞാൻ നേരിട്ട് ഇടപെടുന്നില്ല, ഇതൊന്നും എന്നെ ബന്ധിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ധാമത്തിലാണ്. നമ്മൾ ഭക്തരായി കഴിഞ്ഞാൽ നമുക്കും ഇതേപോലെ ഭഗവത് ധാമത്തിലേക്ക് പോകുവാൻ സാധിച്ചാൽ അദ്ദേഹത്തോടൊപ്പം അവിടെ വസിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഭഗവാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഓരോ കൽപ്പത്തിന്റെയും അവസാനം എല്ലാം സംഹരിക്കപ്പെടുന്നു. കൽപ്പത്തിന്റെ ആരംഭത്തിൽ വീണ്ടും സൃഷ്ടി തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് പലതരം ശരീരം സ്വീകരിച്ച് ഇതേപോലെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. മയാധ്യക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്നിവിടെ ഭഗവാൻ വീണ്ടും പറയുകയാണ്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇവിടെ എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ സൃഷ്ടിയും സംഹാരവും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടന്നു പോകുന്നു. പക്ഷേ ചിലർക്ക് ഭഗവാനെ ഈ ശക്തിയെ കുറിച്ച് അറിഞ്ഞുകൂടാ. അവർ ഭഗവാൻ അവതരിക്കുമ്പോൾ മനുഷ്യനായിട്ട് അവതരിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ അവർ ഭഗവാനെ നിന്ദിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അവജാനന്തി മാം മൂഢ മാനുഷീം ധനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മൂഢന്മാർ എന്ന് പറയുമ്പോൾ അല്പബുദ്ധികളായിട്ടുള്ളവർ, അവർ ഭഗവാനെ നിന്ദിക്കുന്നു. അവർക്ക് ശരിയായിട്ടുള്ള കാര്യം അറിഞ്ഞുകൂടാ. ഭഗവാന്റെ തത്വത്തിൽ മനസ്സിലാക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ളത് കൊണ്ട് അവർ ഭഗവാൻ അവതരിക്കുമ്പോൾ എത്രമാത്രം നമുക്ക് മഹാഭാരതം പഠിച്ചാൽ അറിയാം. ഭഗവാൻ എത്രമാത്രം രാജാക്കന്മാർ, ഭഗവാൻ ശിശുപാലൻ ഉദാഹരണമാണ്, ജരാസന്ധൻ ഉദാഹരണമാണ്, ദന്താവക്ത്രൻ മുതലായവർ എത്രമാത്രം പേർ ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് ഭഗവാനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഭഗവാനെ യുദ്ധത്തിന് ക്ഷണിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഗോപാലനാണ്, ഭഗവാൻ ഒരു ശക്തിയുമില്ല, എത്രമാത്രം നിന്ദിച്ചിരുന്നു ഭഗവാനെ. കാരണം അവർക്ക് ആ ഭഗവാന്റെ ശക്തിയെയോ ഭഗവാനാണ് എല്ലാത്തിനും ആധാരമെന്നോ ഉറവിടമെന്നോ എന്നും മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി അവർക്കില്ല. അതുകൊണ്ട് ഭഗവാൻ അവരെ മൂഢാഹ എന്ന് വിളിച്ചിരിക്കുന്നു. അവർ മൂഢന്മാരാണ്. കാരണം അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് എന്നെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ അജ്ഞാനത്തിൽ അവരിങ്ങനെയെല്ലാം എന്നെ നിന്ദിക്കുന്നു എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യ കർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതി പുച്ഛിക്കുന്നു. അപ്പോൾ ഈ ഭഗവത്ഗീതയ്ക്ക് അനേകം വ്യാഖ്യാനങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ശരിയായിട്ടുള്ള ഭഗവത് ഭക്തന്മാരുടെ വ്യാഖ്യാനമല്ലാതെ മറ്റുള്ളവരുടെ വ്യാഖ്യാനം വായിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും. ഭഗവാൻ അല്ല ഇത് പറയുന്നത്, ഭഗവാന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവാണ്, ആ ശക്തിയാണ് ഇതെല്ലാം പറയുന്നത്. ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്ന് വരെ പറയുന്ന ഭാഷ്യാകർത്താക്കളുണ്ട്. അതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാണ് എന്നിവിടെ പറയുന്നു. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് അവർ അറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് ശരിയാം വിധത്തിൽ മനസ്സിലാക്കാതെ അതിനുള്ള ജ്ഞാനം സമ്പാദിക്കാതെ തന്റെ ഭാഷാ പാണ്ഡിത്യം കാണിക്കാനാണ് ഓരോരുത്തരും ഗീതയ്ക്ക് തർജ്ജമ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ശരിയായ വിധത്തിൽ ആ ജ്ഞാനം ഭഗവത്ഗീതയുടെ അർത്ഥം മനസ്സിലാക്കാതെ അവർ എന്ത് ചെയ്യുന്നു? അതിന്റെ മുന്നിൽ നേരിട്ട് നിന്നുകൊണ്ടാണ് ആ ഭഗവാൻ സ്വയം ഉപദേശിക്കുന്നത്. ആ ഭഗവാൻ തന്നെയാണ് സ്വയം വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം ഉണ്ടായാലും അവർ പറയുന്നു ആ ഭഗവാന്റെ ഉള്ളിൽ വസിക്കുന്ന ആ ശക്തിയാണ് ഇതെല്ലാം പറയുന്നത് എന്ന്. ഭഗവാന്റെ മനുഷ്യരൂപമാണ്, അദ്ദേഹത്തിന്റെ ഉള്ളിലും ആ ഒരു ശക്തിയുണ്ട്, അദ്ദേഹമാണ് ഇതെല്ലാം പറയിക്കുന്നത് എന്ന്. അപ്പോൾ അതെല്ലാം ഭഗവാനെ കുറിച്ച് ശരിയാവണ്ണം മനസ്സിലാക്കാതെ അവർ ഭഗവാനെ നിന്ദിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. മോഘാശാമോഘ കർമാണോ മോഘജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ശൈവ പ്രകൃതിം മോഹിനീം സ്ഥിതാഃ. ഇങ്ങനെ മോഹിതരായവർ, അതായത് വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട് ഭഗവാനെ നിന്ദിക്കുവന്നവർ എന്ത് സംഭവിക്കുന്നവർക്ക്? ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അവർക്ക് എന്തെങ്കിലും കുറച്ചെങ്കിലും ജ്ഞാനമുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാകുന്നു. അവർക്ക് ഒരിക്കലും മുക്തിയെ പ്രാപിക്കാൻ സാധ്യമല്ല. കാരണം അവർ പാപമാണ് ചെയ്യുന്നത്. ആസുരപരങ്ങളായ നിരീശ്വരവാദ പരങ്ങളായ ആശയങ്ങളാണ് അവർ എഴുതിക്കൂട്ടുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ഇങ്ങനെയൊരു അധപ്പതനം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നിവിടെ പറയുന്നു. എന്നാൽ മഹാത്മാക്കൾ ഭഗവാനെ ആ ഭഗവാനായിട്ട് അറിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ കൃഷ്ണാവബോധത്തിലൂടെ സേവിക്കുന്നവർ അവരുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ തന്നെ നേരിട്ട് നോക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു ദൈവീം പ്രകൃതിം ആശ്രിതാഃ. ഭഗവാനെ സേവിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന്റെ അതീന്ദ്രിയമായ അല്ലെങ്കിൽ അന്തരംഗ ശക്തിയാൽ അവർ സുരക്ഷിതരാണ് എന്ന്. അവർ ആ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും പ്രവർത്തിക്കുക. നമ്മൾ ജീവാത്മാക്കളോ നമ്മൾ ഭൗതികമായ ശരീരം സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ദേഹബോധത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ ഈ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് നമ്മൾ. നമുക്ക് സ്വതന്ത്രമായിട്ട് ഒന്നും ചെയ്യാനുള്ള ശക്തിയില്ല. പക്ഷെ നമ്മൾ ഭഗവത് ഭക്തരായി കഴിഞ്ഞാൽ, ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ ആശ്രയത്തിൽ ജീവിക്കുവാൻ സാധിക്കും. പിന്നീട് ഈ ഭൗതിക പ്രകൃതി നമ്മളെ കീഴടക്കുവാൻ അല്ലെങ്കിൽ നമ്മളെ ആ മായയുടെ വ്യാമോഹത്തിൽ പെടുത്തുവാനായിട്ട് ശ്രമിക്കുകയില്ല. അങ്ങനെ നമ്മൾ സുരക്ഷിതരാകുന്നു. ആ ഭഗവാനെ നമുക്ക് നേരിട്ട് ആരാധിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ അവർ സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്ന് അറിഞ്ഞുകൊണ്ടാണ്, തത്വത്തിൽ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ തന്നെ സ്വയം സംരക്ഷണത്തിൽ അവർക്ക് വസിക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ അവർ ഭഗവാനെ എങ്ങനെ കീർത്തിക്കുന്നു? ഭഗവാനെ എങ്ങനെയാണ് അവർ സേവിക്കുന്നത്? സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താവുപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ആ ഭഗവാന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിക്കൊണ്ട് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അവർ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട്, അതായത് ആ ഭക്തിയുടെ സേവനത്തിലൂടെ മുന്നേറണം. നമ്മൾ പരിശുദ്ധരാകണം, ശുദ്ധഭക്തരാകണം. ആ ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ തിരിച്ചു കിട്ടണം. അതിനു വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ ഉപദേശങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെയും
ഭക്തന്മാരാരും സ്വാർത്ഥരല്ല. കാരണം അവർ സ്വയം മനസ്സിലാക്കുന്നു നമ്മുടെ ക്ലേശങ്ങൾക്ക് കാരണം നമ്മൾ ഈ ദേഹബോധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന്. അതുകൊണ്ട് അവർ മറ്റുള്ളവരെയും ഉദ്ബുദ്ധരാക്കുവാൻ ആ ഭഗവാന്റെ ബോധത്തിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് വരുവാനായിട്ട് അവർ പ്രയത്നിക്കുന്നു. അങ്ങനെ സ്വയം പരിശീലിക്കുകയും മറ്റുള്ളവർക്ക് അതിന്റെ ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്തുകൊണ്ട്, ഭഗവാന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തിക്കൊണ്ട്, അവർ ഭഗവാനെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് അവർ നിരന്തരം ആ ഭക്തിയുടെ സേവനത്തിൽ ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഏകാദശി. അപ്പോൾ നാളെ ഏകാദശിയാണ്, വൈകുണ്ഠ ഏകാദശി. അപ്പോൾ നാളെ വൈകുണ്ഠ ഏകാദശി എല്ലാം ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്, വിഷ്ണുവിന് പ്രിയപ്പെട്ടതാണ് ഏകാദശി എന്ന് പറയുന്നു. അതുകൊണ്ട് അന്നത്തെ ദിവസം കൂടുതലായിട്ട് നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യണം, കൂടുതലായിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും ഭഗവാന്റെ ആരാധനകൾ ചെയ്യുവാനും ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകാദശി ദിവസം പ്രധാനമായിട്ട് നമ്മൾ അത് ആചരിക്കുന്നത് ധാന്യങ്ങളൊന്നും കഴിക്കാതെയാണ്. ഏകാദശി ദിവസം അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ, കൂടാതെ മുള വരുന്ന ധാന്യങ്ങൾ, ഇവയൊന്നും നമ്മൾ കഴിക്കുകയില്ല എന്ന് പറയുന്നു. കാരണം അതെല്ലാം നമ്മൾ കുക്ക് ചെയ്തിട്ട് വേണം, പാചകം ചെയ്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ പാചകം ചെയ്ത് സമയം കളയാതെ അതെല്ലാം ആ സമയമെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുക. അതാണ് ഉപവാസം. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സമീപത്ത്, എന്ന് പറഞ്ഞാൽ സമീപത്ത് വസിക്കുക. ഉപവാസം ഭഗവാന്റെ സമീപത്ത്, ഭഗവാനുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുക അന്നത്തെ ദിവസം. അപ്പോൾ ധാന്യങ്ങൾ കഴിയുമെങ്കിൽ എല്ലാവരും ധാന്യങ്ങൾ ഉപേക്ഷിക്കുക. നാളത്തെ ദിവസം മാത്രം ധാന്യങ്ങൾ കഴിക്കാതിരിക്കുക. അതിനു പകരം നിങ്ങൾ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, കിഴങ്ങുകൾ, കപ്പ, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് മുതലായവ നമുക്ക് കഴിക്കാം. ഫ്രൂട്ട്സുകൾ, പഴവർഗ്ഗങ്ങൾ എല്ലാം തന്നെ നമുക്ക് കഴിക്കാം. പഴവർഗ്ഗത്തിന്റെ ജ്യൂസുകൾ, പാല് മുതലായവ നമുക്ക് കഴിക്കാം. പിന്നെ പച്ചക്കറികളും നമുക്ക് സെലക്ട് ആയിട്ടുള്ളതെല്ലാം നമുക്ക് കഴിക്കാം. അതെല്ലാം കഴിച്ച ഒരു ദിവസം, അങ്ങനെ 15 ദിവസത്തിൽ ഒരു ദിവസം മാത്രം ഇങ്ങനെ ഒരു ഏകാദശി വ്രതം എല്ലാവരും, ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർ എല്ലാവരും അനുഷ്ഠിക്കേണ്ടത് വളരെ നല്ലതാണ്. അത് നമ്മുടെ ഭക്തിയെ വളർത്തുന്നു. അതുകൂടാതെ ഇപ്പൊ സയന്റിഫിക് ആയിട്ടും പറയുന്നുണ്ട്, 15 ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ ഇങ്ങനെ ഉപവാസം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനും നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് നല്ലതാണ്. അന്നത്തെ ദിവസം ധാന്യങ്ങൾ കഴിയുമെങ്കിൽ ഒഴിവാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പോൾ ചവ്വരിയും കഴിക്കാം. കപ്പയുടെ തന്നെ ഒരു വകഭേദമായിട്ടാണ് ചവ്വരി ഉണ്ടാക്കിയിരിക്കുന്നത്. ചവ്വരി കൊണ്ട് നമുക്ക് എന്തെങ്കിലും പാചകം ചെയ്ത് അതും ഉപയോഗിക്കാം. അപ്പോൾ അതെല്ലാം കഴിക്കാൻ ലഭിക്കുന്നു. പക്ഷെ ധാന്യങ്ങൾ, അരിയും ഗോതമ്പും മുതലായവ നമ്മൾ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്നവർ. അപ്പോൾ ഇതുവരെ ഭഗവാൻ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ കുറിച്ചാണ് ഈ 2 ശ്ലോകങ്ങളിൽ പറഞ്ഞത്. ഇനി ജ്ഞാനം സമ്പാദിച്ച് ആ ജ്ഞാനാർജനം കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. സർവേശ്വരനെ അദ്വിതീയനായും, അതായത് ഇനിയൊരു ഏകരൂപനായിട്ട് കാണുന്നു, അദ്വിതീയനായിട്ടും ബഹുരൂപനായും പല രൂപത്തിലും ഭഗവാനെ കാണുന്നവരുണ്ട്. വിശ്വതോമുഖനായും വിശ്വരൂപത്തിലും ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആരാധന ചെയ്യുന്നതാണ് അദ്വിതീയം. ആ ഒരു അദ്വിതീയ വിധത്തിൽ ആരാധിക്കുന്നത് അദ്വൈതം എന്ന് പറയുന്നത്. ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവന ചെയ്ത് അതിനെ ആരാധിക്കുന്നവരാണ് ബഹുരൂപത്തിൽ ആരാധിക്കുന്നത്. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ വിശ്വതോമുഖം എന്ന് പറയുന്നു. അങ്ങനെ 3 വിധത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. അഹം ക്രതുരഹം യജ്ഞഃ സ്വധാഹമഹം ഔഷധം മന്ത്രോഹമഹമേ വാച്യം അഹം അഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാൻ തന്നെ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. അപ്പോൾ അങ്ങനെ ഭഗവാൻ പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നവയ്ക്ക് എല്ലാത്തിനും കാരണം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഹൃത്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഹൃത്സാമയജുർ വേദങ്ങളും ഞാൻ തന്നെ.
അപ്പോൾ എല്ലാവരുടെയും ശരീരത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട്, അതായത് പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത് കൊണ്ട് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാനുണ്ട്. അതുകൊണ്ട് അവരെയും നമുക്ക് ഭഗവാനായിട്ട് തന്നെ കണക്കാക്കുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ സംസ്കാരത്തിൽ അങ്ങനെയാണ്. നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ കൈകൂപ്പുന്നു. കൈകൂപ്പുന്നതിന്റെ അർത്ഥം എന്താണ്? ആ മുമ്പിൽ നിൽക്കുന്ന ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശരീരമല്ല കാണുന്നത്. നമ്മൾ ആദികാലം മുതൽക്കേ നമ്മുടെ പൂർവികർക്കെല്ലാം ഈ ആധ്യാത്മിക ജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ശരീരത്തെ അല്ല കണ്ടുകൊണ്ടിരുന്നത്, പിന്നെയോ ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ആ ഭഗവാനെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്, കൈകൂപ്പി പ്രണാമം അർപ്പിക്കുന്നത്. അങ്ങനെ ഭഗവാൻ പറയുന്നത് ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും, അതായത് നമ്മൾ ജീവാത്മാക്കൾക്ക് എല്ലാവർക്കും അച്ഛനമ്മമാരുണ്ട്, അവരെല്ലാവരും കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അച്ഛൻ അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. ധാത എന്ന പദം സൃഷ്ടാവ് എന്ന അർത്ഥത്തെ കുറിക്കുന്നു. മാതാപിതാക്കൾ മാത്രമല്ല സൃഷ്ടാക്കൾ, പിതാമഹന്മാർ തുടങ്ങിയവരെല്ലാം കൃഷ്ണന്റെ അംശങ്ങൾ തന്നെ. വാസ്തവത്തിൽ ഏതൊരു ജീവാത്മാവും കൃഷ്ണന്റെ വിഭിന്ന അംശമാകയാൽ കൃഷ്ണൻ തന്നെയാണ്. നമ്മൾ എല്ലാവരും കൃഷ്ണനെ തന്നെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും അതേപോലെ ഒരുപോലെ കാണേണ്ടതായിട്ടുണ്ട്. എല്ലാ ശരീരത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമായതുകൊണ്ട് എല്ലാവരെയും നമ്മൾ സമഭാവനയോടുകൂടി അഹിംസ നിവർത്തി ചെയ്തുകൊണ്ട് ആരെയും ഹിംസിക്കാതെ ആർക്കും ഉപദ്രവം കൊടുക്കാതെ എല്ലാവരെയും സമഭാവനയോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാനാണ്. ഭഗവാൻ 15ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, വേദേശ സർവൈർ അഹമേവ വേദ്യഃ. വേദങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നമ്മൾ ചെന്നെത്തേണ്ടത് ഭഗവാനിലാണ്. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവം ഓംകാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. എല്ലാ വേദങ്ങളും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഗതിർ ഭർത്താ പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവഃ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. ഗതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം ഭഗവാനാകണം. ഭർത്ത നമ്മുടെ യജമാനൻ ഭഗവാനാണ്. പ്രഭു എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഭു ഭഗവാനാകുന്നു. സാക്ഷി നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ട് ഭഗവാൻ വസിക്കുന്നു. നിവാസഹ എല്ലാത്തിന്റെയും ശരണം അല്ലെങ്കിൽ ആശ്രയം ഭഗവാനാണ്. ശരണം ഭഗവാനാണ്. സുഹൃത്ത് നമ്മുടെ എല്ലാം സുഹൃത്ത് ഭഗവാനാകുന്നു. പ്രഭവഃ പ്രളയഃ സ്ഥാനം സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് മൂന്നും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാനാൽ നടത്തപ്പെടുന്നു. നിധാനം എല്ലാത്തിന്റെയും വിശ്രമസ്ഥാനം ഭഗവാനാണ്. ബീജം എല്ലാത്തിന്റെയും ആദി ബീജം ഭഗവാനാണ് എന്ന് പറയുന്നു. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. അങ്ങനെ പറയുമ്പോൾ ആ ഭഗവാന്റെ ശക്തിയില്ലാതെ അദ്ദേഹത്തിന്റെ അനുഗ്രഹമില്ലാതെ ഇവിടെ യാതൊന്നും നടക്കുന്നില്ല എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആ ലക്ഷ്യം ഭഗവാനായിട്ട് കരുതിക്കൊണ്ട് അദ്ദേഹത്തെ പ്രാപിക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതിനുള്ള ഉപായങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. തപാമ്യഹമഹം വർഷം നിഗൃഹാമ്യുസൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ത്രൈവിദ്യാമാം സോമപാഹ പൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തെ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ തേദം ഭൂക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ദേവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗദാഗദം കാമകാമാലഭന്തേ. പക്ഷേ കഴിഞ്ഞ അധ്യായത്തിലും അതിനല്ല 7ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു കാമേശ്ചൈതൃജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാഹ എന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അവയുടെ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അവരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചുകൊണ്ട്, അതായത് ഇവിടത്തെ ഭൗതിക സുഖങ്ങൾ പോരാ, ഇവിടെ നമുക്ക് സുഖവും ദുഃഖവും ഒരുമിച്ചാണ് ലഭിക്കുന്നത്. അപ്പോൾ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സ്വർഗലോകം പ്രാപിച്ച് അവിടെ ആ ഒരു അനന്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ആ സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടി പരിശ്രമിക്കുന്നവരാണ് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ. അതിനു വേണ്ടിയിട്ട് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു.
പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു, ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോൾ സ്വർഗലോകത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, യജ്ഞം, ദാനം, തപസ് മുതലായവ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗലോകത്തിലേക്ക് പോകാൻ സാധിക്കും. പക്ഷെ സ്വർഗലോകത്തിൽ പോയാലും നമ്മൾ എത്രമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഫലം കഴിയുമ്പോൾ നമുക്ക് തിരിച്ച ഭൂമിയിലേക്ക് തന്നെ വരേണ്ടി വരും. അപ്പോൾ ഭഗവാൻ പറയുന്നത്, അങ്ങനെ കാമ്യകർമ്മങ്ങൾ ചെയ്ത് കാമ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ഇങ്ങനെയുള്ള ജന്മമൃത്യു പരമ്പര അത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഒരിക്കലും ഇവിടെ നിന്ന് മോചനം സാധ്യമാകുകയില്ല. മോചനം സാധ്യമാകണമെങ്കിൽ നമ്മൾ ഭഗവാനെ സേവിക്കണം. അവർ അത് ചെയ്യുന്നില്ല. അവർക്ക് ഇന്ദ്രിയ സുഖഭോഗമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുന്നു. അങ്ങനെ അവർക്ക് ജന്മമൃത്യു പരമ്പരയിൽ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. പക്ഷേ ഭഗവാനെ ആരാധിക്കുന്നവർക്കോ അനന്യാചിന്തയന്തോ മാം യേജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ തന്നെ, ഭഗവാനെ സേവിക്കുന്നവരുടെ യോഗക്ഷേമം, അവരുടെ ക്ഷേമമെല്ലാം ഭഗവാൻ തന്നെ സ്വയം നോക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അതാണ് യോഗക്ഷേമം വഹാമ്യഹം. യോഗവും ക്ഷേമവും. യോഗം എന്നാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള പ്രക്രിയ. അപ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടണമെന്ന് ഈ ഭക്തന്മാർക്ക് ആഗ്രഹമുള്ളപ്പോൾ അതിനുള്ള വഴികളെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആ മനസ്സിൽ ഇരുന്നു കൊണ്ട് അതിനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുന്നു. പിന്നെ ക്ഷേമം. അപ്പോൾ എന്നാലും ആ ഭക്തൻ ഭൗതിക ലോകത്തിലാണ് വസിക്കുന്നത്. അപ്പോൾ ആ ഭൗതിക ലോകത്തിൽ വസിക്കുമ്പോൾ ആ ഭക്തനെ ഒരു ക്ലേശവും അനുഭവിക്കാത്ത വിധത്തിൽ സംരക്ഷിക്കുന്നതും ഭഗവാനാണ് എന്നിവിടെ പറയുന്നു. അങ്ങനെ ആ ഭക്തന്മാരെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആശ്രയത്തിൽ ആ ഭഗവാന്റെ കരുണയാൽ അദ്ദേഹം തന്നെ സ്വയം സംരക്ഷിക്കുന്നു. അയാൾക്ക് ഭഗവത് സമ്പർക്കത്തിൽ ഒഴികെ യാതൊന്നിലും ആഗ്രഹം ഉണ്ടാകില്ല. ആ ഭക്തന് ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം സാധിക്കുമെന്നതിൽ സംശയമില്ല. ഇതാണ് യോഗം. ക്ഷേമം എന്നതിന് ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കുന്നു. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ ഭഗവാൻ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതിനെയാണ് യോഗക്ഷേമം എന്ന് പറയുന്നത്. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാൻവിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരായ ദേവന്മാരെ ആരാധിക്കുന്നവർ അവരും ഭഗവാനെ തന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ അവിധിപൂർവകം, വിധിപ്രകാരമല്ലാത്ത സേവനമാണത്, ഭജനയാണത്. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷേ എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അതായത് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള വഴിയിലൂടെയല്ല അവർ ഭഗവാനെ ആരാധിക്കുന്നത്. പിന്നെയോ വളഞ്ഞ വഴിയിലൂടെ. കാരണം ദേവന്മാരുടെ ഹൃദയത്തിലും വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ അനുമതിയോട് കൂടിയാണ് ആ ദേവന്മാരും നമുക്ക് അനുഗ്രഹം നൽകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം വേണം. എങ്കിൽ മാത്രമേ ദേവന്മാർക്കും അവരുടെ ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ വളഞ്ഞ വഴിയിലൂടെ അവർ ദേവന്മാർ മുഖേന ഭഗവാനെ ആരാധിക്കുന്നു. പക്ഷെ അത് വിധിപ്രകാരമല്ല. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ഭഗവാനെ നേരിട്ട് ആരാധിക്കണം, ഭഗവാന്റെ രൂപത്തെ ആരാധിക്കണം. അങ്ങനെ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കണം. അപ്പോൾ ഇവരങ്ങനെ ചെയ്യാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ പറയുന്നത്, അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച നതു മാം അഭിജാനന്തി തത്തേനാദസ്യ വന്ദിതേ. അവർ വിധിപ്രകാരം ഭഗവാനെ ആരാധിക്കാത്തത് കൊണ്ട്, വിധിപ്രകാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത് സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അങ്ങനെ ഭഗവാനെ അറിയാതെ ദേവന്മാരെ അവരാരാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. വീഴ്ച എന്ന് പറഞ്ഞാൽ
അവർ ഒരിക്കലും ഭഗവത് ധാമത്തിലേക്ക് പോകുന്നില്ല. കാരണം ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ദേവലോകം വരെ പോകാൻ സാധിക്കുകയുള്ളൂ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മതിയാചിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാകും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പോൾ അവിധിപൂർവകമായിട്ട് ദേവന്മാരെ ആരാധിക്കുന്നവരായത് ആണെങ്കിൽ അവർ ദേവന്മാരുടെ ലോകത്തിലേക്ക് മാത്രമേ അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും. കാരണം എല്ലാ ഗ്രഹങ്ങളും ഭൗതിക ലോകത്തിലാണ്. പക്ഷെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അവിടെ എത്തിയാൽ മാത്രമേ പിന്നീട് തിരിച്ചു വരേണ്ടതായിട്ടുള്ളൂ. ഇവിടെയെല്ലാം മറ്റുള്ള ദേവന്മാരുടെ ലോകത്തിലേക്ക് എല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും ഈ ഭൂമിയിലേക്ക്. അതുകൊണ്ട് നമുക്ക് പുനർജന്മം ഉണ്ടാകും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അവർക്ക് അങ്ങനെ ആരാധിക്കുന്നവർക്ക് വീഴ്ചയാണ് ഫലം. അതായത് ഒരിക്കലും ഇവിടെ നിന്ന് മോചനം ലഭ്യമാകുന്നില്ല. ഇനി ഭഗവാൻ പറയുന്നത് എങ്ങനെയാണ് ഭഗവാനെ അപ്പോൾ നമ്മൾ ആരാധിക്കേണ്ടത്? ഭഗവാനെ ആരാധിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. അതെങ്ങനെ ആരാധിക്കണം? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം യസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. വളരെ അധികം വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും തന്നെ ഭഗവാൻ നമ്മളോട് ചോദിക്കുന്നില്ല. ഭഗവാൻ ചോദിക്കുന്നത് ഒരു ഇലയോ, തുളസി ഇല നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ് തുളസി ഇല. ഒരു പൂവ്, പൂക്കൾ നമ്മുടെ വീടുകളിൽ നമ്മൾ എല്ലാവരും എന്തായാലും നട്ടു വളർത്തുന്നുണ്ട് പൂക്കൾ. ആ പൂക്കൾ അല്ലെങ്കിൽ ഫലം, പഴവർഗ്ഗങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും വാങ്ങിക്കുന്നുണ്ടാകും. ആ പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വെള്ളം, ശുദ്ധമായിട്ടുള്ള ജലം, ഇത്ര മാത്രമേ ഭഗവാൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ അത് നമ്മൾ എങ്ങനെ അർപ്പിക്കണം? ഭക്തി ഉപഹൃതം, ഭക്തിയോടുകൂടി. ആ ഭക്തിയാണ് ഭഗവാൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ഇതെല്ലാം കഴിച്ചിട്ട് വിശപ്പടക്കാനോ ദാഹം തീർക്കാനോ ഒന്നുമല്ല. അദ്ദേഹം സ്വരാട്ടാണ്, അദ്ദേഹത്തിന് ആത്മാരാമനാണ്, അദ്ദേഹത്തിന് എല്ലാം അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം എല്ലാം ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒന്നിന്റെയും കുറവില്ല. പക്ഷെ നമ്മളോട് ഇതെല്ലാം ചോദിക്കുന്നത്, നമ്മളത് ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിക്കുമ്പോൾ ആ ഭഗവാൻ അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് തിരിച്ചു നമുക്ക് എന്താണ് നൽകുന്നത്? അദ്ദേഹത്തിന്റെ കരുണയെ, അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തെ നമുക്ക് തരുന്നു. അത് ഭക്ഷിക്കുന്നത് വഴി നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് ഇങ്ങനെയുള്ള ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്ന് ഭഗവാൻ പറയുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് എന്തിന്റെങ്കിലും കുറവുണ്ടായിട്ടൊന്നുമല്ല. പിന്നെയോ നമ്മളെ കർമ്മഫലമുക്തരാക്കുവാനായിട്ട് ഭഗവാനെ നമ്മൾ നമസ്കരിക്കുമ്പോഴും ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോഴും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോഴും എല്ലാം അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഭഗവാന് നിവേദ്യം അർപ്പിച്ച് അത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോഴും എല്ലാം നമ്മിൽ നിന്ന് ആ നമ്മുടെ മുൻ ജന്മ കർമ്മഫലങ്ങളെല്ലാം കുറേശ്ശെ ആയിട്ട് പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ നമ്മളെ ശുദ്ധ ഭക്തരാക്കുവാൻ, നമ്മളെ പരിശുദ്ധരാക്കിയിട്ട് നമ്മുടെ ധാമത്തിലേക്ക് തിരിച്ചെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഓരോ വഴികളാണ് ഭക്തിയുത സേവനമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഭഗവാന് ദാഹമോ അല്ലെങ്കിൽ വിശപ്പോ നമ്മൾ കൊടുത്തത് കഴിച്ചിട്ട് വേണം ഭഗവാൻ ഇരിക്കാൻ, അങ്ങനെയൊന്നുമല്ല. അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. ഭഗവാൻ നമ്മളോട് ഇതെല്ലാം ചോദിച്ചല്ലോ എന്നെല്ലാം വിചാരിക്കരുത്. ഭഗവാൻ പറയുന്നത് ഭക്തി ഉപഹൃതം, ഭക്തിയോടുകൂടി എനിക്ക് സമർപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ ആ ഭക്തിയാ പ്രയച്ഛതി, ഭക്തി ഉപഹൃതം 2 തവണയാണ് ഭക്തി പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയേറെ പ്രാധാന്യമാണ് ഭക്തിക്കുള്ളത്. ആ ഭക്തിയോടുകൂടി നമ്മുടെ മനസ്സ് ഭഗവാൻ അറിയാം. നമ്മളൊരു ചടങ്ങിനായിട്ട് അതെല്ലാം വെച്ചു കഴിഞ്ഞാൽ അതൊന്നും ഭക്തിയായിട്ട് ഭഗവാൻ കണക്കാക്കില്ല. കാരണം അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. നമ്മുടെ ചിന്താശക്തി എല്ലാം ഭഗവാൻ അറിയാൻ കഴിയും. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ ആ ഭഗവാനോട് പ്രേമപൂർവം സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ സമർപ്പിക്കുന്നത് എങ്കിൽ ഭഗവാൻ അത് സ്വീകരിച്ച് പ്രസാദമായിട്ട് അദ്ദേഹത്തിന്റെ കരുണയായിട്ട് നമുക്ക് തിരിച്ചു തരുന്നു. പിന്നീട് അത് അമൃതാണ്. നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കി നമ്മുടെ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മുക്തരാക്കുവാനുള്ള ശക്തി ആ പ്രസാദത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ ഭഗവാൻ പറയുന്നു, ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ അസ്നാമി എന്ന് ഭഗവാൻ പറയുന്നു, ഞാനത് സ്വീകരിക്കും. ഭഗവാൻ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. പക്ഷേ അതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത് ആ ഭക്തിയാണ്.
അപ്പോൾ ഇവിടെ തുളസി ഇല, പൂക്കൾ, ഇതെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കാവുന്ന കാര്യങ്ങളാണ് ഭഗവാൻ ചോദിച്ചിരിക്കുന്നത്. അതിനെല്ലാത്തിനും നമ്മൾ സമർപ്പിക്കുന്ന ഓരോന്നിനും നമ്മൾ ഒരു തുളസി ഇല ചേർത്തിട്ട് ഭഗവാന് സമർപ്പിക്കുക. കാരണം തുളസി ഭഗവാന്റെ ശുദ്ധ ഭക്തയാണ്. അപ്പോൾ നമ്മൾ ഈ ഭൗതികമായ ദേഹം സ്വീകരിച്ചിരിക്കുന്നു, നമുക്ക് വളരെയധികം പാപ കർമ്മ ഫലങ്ങളുണ്ട് നമ്മിൽ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഭഗവാന് ഭക്തിയായിട്ടാണ് നമ്മൾ സമർപ്പിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭക്തയായ ആ തുളസി ദേവിയുടെ ഒരു ഇല നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. അങ്ങനെ നമുക്ക് ആ ഭക്തിയോടുകൂടി നമുക്ക് സമർപ്പിക്കുന്ന എല്ലാ വസ്തുക്കളും ഭഗവാൻ സ്വീകരിക്കുന്നു. അതുവഴി നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിച്ച അവരുടെ ആ ഒരു സമർപ്പണം ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നതിന്റെ കഥകളാണ്. കുചേലൻ, ആദ്യം കുചേലന്റെ കഥ എല്ലാവർക്കും അറിയാം. കുചേലന്റെ ഭാര്യ ഇവിടെ നിന്നോ ഒരു ധർമ്മം ചോദിച്ച്, ഭിക്ഷ ചോദിച്ച് സ്വീകരിച്ച ഒരു അവില്, ഒരു വളരെയധികം പഴകിയ കീറിയ ഒരു തുണിയിൽ കെട്ടിയിട്ടാണ് കുചേലൻ ആ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. പക്ഷെങ്കിലും അതിൽ അടങ്ങിയിരിക്കുന്ന ആ ഭക്തിയെ സ്വീകരിച്ച് ഭഗവാൻ കുചേലന് ഇന്ദ്രനെക്കാട്ടിലും ഉയർന്ന ഒരു നിലയിലേക്ക് കുചേലനെ ഉയർത്തുന്നു. അതുപോലെ തന്നെ ശബരി എങ്ങനെയാണ് ഭഗവാന് ഫലങ്ങൾ അർപ്പിച്ചത്? സ്വയം കടിച്ചു നോക്കിയിട്ട് അതിന് പുളിയുണ്ടോ മധുരമുണ്ടോ എന്ന് നോക്കിയിട്ട് ആ മധുരമുള്ളത് മാത്രമാണ് ശബരി ഭഗവാൻ അർപ്പിച്ചത്. അപ്പോൾ അത് നമുക്കത് ചൂട്ടയാണ്, അത് അശുദ്ധിയാണ് എന്നെല്ലാം നമ്മൾ വിചാരിക്കും. പക്ഷെ ഭഗവാൻ അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. കാരണം ആ ശബരിയുടെ മനസ്സിൽ ആ ഭഗവാനുള്ള പ്രേമഭാവനയല്ലാതെ വേറൊന്നും തന്നെ ഉണ്ടായില്ല. അതേപോലെ മൂന്നാമത്തെ പടം കാണിക്കുന്നത് വിതുരന്റെ ഭാര്യയുടെ കഥയാണ്. ആ ഭഗവാൻ ദൂതിന് പോയപ്പോൾ, കൗരവ സഭയിൽ ദൂതിന് പോയപ്പോൾ ഭഗവാൻ അവിടെ ആഹാരം കഴിക്കാൻ നിന്നില്ല. പിന്നെയോ ഭഗവാൻ അറിയാം വിതുരൻ തന്റെ ശുദ്ധ ഭക്തനാണ് എന്ന്. അപ്പോൾ ആ വിതുരന്റെ ഗൃഹത്തിലേക്ക് ഭഗവാൻ വന്നു. അപ്പോൾ വിതുരൻ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വിതുരന്റെ ഭാര്യ ഭഗവാനെ കണ്ട സംഭ്രമത്തിൽ, ഭഗവാൻ എന്താണ് അർപ്പിക്കേണ്ടത് എന്നുള്ള സംഭ്രമത്തിൽ എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന പഴങ്ങൾ എടുത്ത് ഭഗവാന് കൊടുത്തു. എങ്ങനെയാണ് കൊടുത്തത്? പഴത്തിന്റെ തോൽ ഉരിഞ്ഞിട്ട് ആ പഴം എടുത്ത് നീക്കി വെച്ചു. പിന്നീട് ആ തൊലി ആ ഭഗവാനെ കണ്ട സംഭ്രമത്തിൽ ആ ഒരു വിതുരന്റെ ഭാര്യയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി ആ സന്തോഷത്തോടുകൂടി പ്രേമത്തോടുകൂടി ആ ഭഗവാന് പഴത്തിന്റെ തൊലിയാണ് സമർപ്പിച്ചത്. വിതുരൻ കണ്ടോണ്ട് വരുന്നു, ആ സ്ത്രീ തന്റെ ഭാര്യ എന്താണ് ചെയ്യുന്നത്, എന്തക്രമമാണ് ചെയ്യുന്നത്. ആ പഴം എടുത്ത് ദൂരെ വെച്ചിട്ട് പഴത്തിന്റെ തൊലി ഭഗവാന് കൊടുക്കുന്നു. ഭഗവാനാണെങ്കിലോ അത് സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അതാണ് ഭഗവാൻ നമ്മൾ പറയുന്നത് ഭക്തി. ഭഗവാൻ പറയുന്നത് തദഹം ഭക്തി ഉപഹൃതം, ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പിക്കുന്നത് എന്തും എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഗുണങ്ങളോട് കൂടിയ വസ്തുക്കൾ നമ്മൾ സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചീത്തയായ വസ്തുക്കളൊന്നുമല്ല സമർപ്പിക്കേണ്ടത്, ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കർമ്മഫലത്തെ തീർക്കുവാനായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശുദ്ധ ഭക്തിയോടുകൂടി ശുദ്ധമായ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് അർപ്പിക്കുക. പിന്നീട് ഇവിടെ ആ ഗജേന്ദ്രമോക്ഷത്തിലും ഗജേന്ദ്രൻ ഭഗവാന് അവിടെ ഉണ്ടായിരുന്ന ഒരു താമരപ്പൂ ഭഗവാൻ അർപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ പ്രേമപൂർവം ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് ഭക്തിപൂർവം നമ്മളാൽ കഴിയുന്നത് എന്താണോ അത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. ശേഷം പ്രസാദമായിട്ട് നമ്മൾ അത് സ്വീകരിക്കുക. അതാണ് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനമായിട്ട് നമ്മൾ കരുതേണ്ടത്. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ശുഭാശുഭ ഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഇതെല്ലാം എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കുവാനായിട്ട് ഭഗവാൻ പറയുന്നതിന്റെ കാര്യം അതുവഴി നമ്മുടെ കർമ്മഫലങ്ങളെയും അതിൽ നിന്നുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയും എല്ലാത്തിനെയും നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അങ്ങനെ നമുക്ക് പരിശുദ്ധനായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. കാരണം ഭഗവാനെല്ലാം നമ്മൾ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ത്യാഗമാണ്. ആദ്യമായിട്ട് തന്നെ എല്ലാം ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
ആ ത്യാഗത്തിന്റെ ഫലമായിട്ട് കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ആ കർമ്മഫലം ഇല്ലാതെയാൽ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. ആ പരിശുദ്ധതയോട് കൂടി നമുക്ക് ആ ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കും. അല്ലാതെ ഭഗവാന് വേണ്ടിയിട്ടല്ല ഭഗവാൻ ഇതെല്ലാം ഉപദേശിക്കുന്നത്. അത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം. പിന്നെ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഉപദേശിക്കുന്നത്. നമ്മുടെ കർമ്മഫലം ഇല്ലാതാക്കാൻ, നമ്മൾ പരിശുദ്ധരാകുവാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമം പോകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അനാദികാലമായിട്ട് നമ്മൾ ഇവിടെ ബന്ധനത്തിലാണ്. പല പല ശരീരം സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള മുക്തി എങ്ങനെ സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സമൂഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാ ഭക്ത്യാ മയീ തേ തേഷു ചാപ്യഹം. അപ്പോൾ ഇവിടെ പറയുന്നത് ഭക്തിയോടുകൂടി സമർപ്പിക്കണം, ഭക്തനാകണം എന്നെല്ലാം പറയുമ്പോൾ സാധാരണ ആളുകൾ വിചാരിക്കും ഭഗവാൻ എന്തുകൊണ്ടാണ് ഭക്തരോട് മാത്രം പ്രത്യേകം കരുണ കാണിക്കുന്നത്? എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഭക്തരോട് മാത്രം കരുണ കാണിക്കുന്നുവോ എന്ന് ചോദിച്ചാൽ ഭഗവാൻ പറയുന്നു, സമൂഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ. എല്ലാവരും എനിക്ക് ഒരുപോലെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. എനിക്ക് ആരോടും ദേഷ്യമോ അല്ലെങ്കിൽ അസൂയയോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത്, കാരണം ഭഗവാൻ നേരത്തെ പറഞ്ഞു പിതാഹം അസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ, ഞാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാവരുടെയും പിതാവ് ഞാനാണ്, എന്റെ അംശമാണ് നിങ്ങൾ എല്ലാവരും എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ആ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്നത് എന്റെ കടമയാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്ന ആ ഭക്തന്മാർക്ക് ഭഗവാൻ ഒരു സ്പെഷ്യൽ ഒരു ഫേവർ ചെയ്യും. തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഒരു അധ്യാപകനാകട്ടെ, ഒരു ജഡ്ജി ആകട്ടെ, എല്ലാവരുടെ സമഭാവം. അധ്യാപകൻ എല്ലാ കുട്ടികളോടും ഒരുപോലെ പെരുമാറുന്നു. പക്ഷേ തന്റെ മക്കളോട് ഒരു സ്നേഹം കൂടുതൽ ഉണ്ടാകില്ല. കാരണം തന്റെ മക്കൾ തന്നെ അച്ഛ എന്ന് വിളിക്കുമ്പോൾ ഒരു സ്നേഹം കൂടുതൽ ഉണ്ടാകും. അതുപോലെ ഭക്തന്മാർ ആ ഭക്തിയോട് കൂടി ഭഗവാൻ തന്റെ അച്ഛനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാത്തിന്റെയും ഉറവിടവും തനിക്കെല്ലാം തന്നിരിക്കുന്നതും ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ കരുണയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് ഭക്തൻ ഭഗവാനെ സേവിക്കുന്നത്. അപ്പോൾ ഭഗവാൻ തീർച്ചയായിട്ടും കരുണ കാണിക്കും ഭക്തന്റെ മേൽ. മറ്റുള്ളവരാണെങ്കിലോ ഭഗവാന്റെ ദേഷ്യത്തിൽ ഭഗവാനെ ആരാധിക്കുന്നില്ല. ഭഗവാനെ ആരാധിക്കാത്തവർക്ക് ഭഗവാൻ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്നത് പോലെ ഒരുപോലെ പെരുമാറും. അത്രമാത്രം അവരുടെ കർമ്മഫലം അനുസരിച്ച് അവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഭക്തന്റെ കർമ്മഫലം എല്ലാം ആ ഭഗവാന്റെ സേവനയിലൂടെ ഇല്ലാതാകുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭക്തൻ എനിക്ക് സുഹൃത്താണ്, ഞാൻ അദ്ദേഹത്തിനും സുഹൃത്താണ്. ഭക്തൻ എന്നിൽ വസിക്കുന്നു. ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കുന്നു. ആ ഭക്തൻ ഭഗവാന്റെ ആശ്രയത്തിലായതുകൊണ്ട്, സംരക്ഷണത്തിലായതുകൊണ്ട് ആ ഭക്തന് ഒരു പ്രത്യേകമായിട്ടുള്ള കൺസിഡറേഷൻ അല്ലെങ്കിൽ ആ ഭക്തനെ ഒന്നിനെയും കുറിച്ച് ആദിയോ വ്യാധിയോ ഉണ്ടാകുന്നില്ല. കാരണം ആ ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കുകയാണ്. അഭിചേസു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ഭക്തന്മാർ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നവർ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു നമ്മൾ ശരീരബോധത്തിലാണ്, അതുകൊണ്ട് ഈ മായയുടെ ആക്രമണത്താൽ ചിലപ്പോൾ എന്തെങ്കിലും ദുരാചാരം ചെയ്തു എന്ന് വരാമെന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ചെയ്താലും ദുഷ്കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്താലും ഒരു ഭക്തനായതുകൊണ്ട് അയാളെ ഒരിക്കലും ഒരു ദുരാചാരി എന്ന് വിളിക്കരുത്. അയാളെ സാധുവായിട്ട് തന്നെ കരുതണം എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്? ആ ഭഗവാന്റെ ഭക്തിയിൽ വിശ്വാസത്തിലാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. അതുകൊണ്ട് ആ ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ദുഷ്കർമ്മങ്ങളെ എല്ലാം ഇല്ലാതാക്കുവാനായിട്ട് ഭഗവാന് സാധിക്കുന്നു. ആ ഭക്തിയിലൂടെ അദ്ദേഹത്തിന് തന്റെ ആ ഒരു പഴയ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഭക്തിയിലൂടെ സാധുവായിട്ട് തീരുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അവൻ വേഗത്തിൽ തന്നെ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. കാരണം ഭഗവാൻ പറയുന്നത്, എന്റെ ഭക്തനെ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ആരംഭിച്ചാൽ ഭഗവാൻ പിന്നീട് ഒരിക്കലും നമ്മുടെ കൈവിടുകയില്ല. നമ്മൾ എന്തെങ്കിലും കാരണത്താൽ ഭഗവാന്റെ സേവകൾ നിർത്തിയാലും കൂടെ പിന്നീട് അത് പുനരാരംഭിക്കാനുള്ള കരുത്തും അതിനുള്ള ഓർമ്മയും അതിനുള്ള കഴിവും എല്ലാം ഭഗവാൻ തരുന്നു. കാരണം നമ്മൾ ഒരിക്കൽ ആഗ്രഹിച്ചതാണ് ഭഗവാന്റെ സേവകൾ ചെയ്യണമെന്ന്. ആ ആഗ്രഹപ്രകാരം വീണ്ടും അത് തുടരുവാനുള്ള ആ ഒരു ശക്തി ഭഗവാൻ വീണ്ടും തരുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അദ്ദേഹത്തിന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. ആ ഭഗവാൻ അദ്ദേഹത്തെ കാത്തുരക്ഷിക്കും. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കാരണത്താൽ ഒരു ദുരാചാരിയായി തീർന്നാലും അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ പഴയ പൊസിഷനിലേക്ക്, അതായത് ഭക്തിയിലേക്ക് തിരിച്ചു വരും
എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പ് പറയുന്നു. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേഹി സ്യുഃ പാപയോനയഃ സ്ത്രിയോ വൈശ്യാസ്തദാ ശൂദ്രസ്തേപി യാന്തി പരാം ഗതിം. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ഭക്തനാകുവാനായിട്ട് ആർക്കെല്ലാം സാധിക്കും? ഋഷിമാർക്കും മുനിമാർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ? ഭഗവാൻ പറയുന്നു ഇല്ല. ആർക്കൊക്കെ സാധിക്കും? പാപയോനയഃ, ആർക്കും സാധിക്കും. സ്ത്രീയോ വൈശ്യാസ്തദാ ശൂദ്രസ്തേപി യാന്തി പരാം ഗതിം. കാരണം ആർക്കും ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ ആർക്ക് വേണമെങ്കിലും ഭക്തരാകുവാനായിട്ട് സാധിക്കും. നമ്മൾ എത്രമാത്രം പാപകർമ്മങ്ങൾ മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഭഗവാനെ കുറിച്ച് കേൾക്കുകയോ ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗത്തിൽ ഇരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആരായാലും ഏത് പൊസിഷനിലായാലും നമുക്ക് ആ ഭഗവാന്റെ ഭക്തനാകുവാനായിട്ട് സാധിക്കും. കാരണം ആ ഭക്തന്മാരുടെ ആ ഒരു വാണി നമ്മൾ ശ്രമിക്കുന്നതിലൂടെ, അവരുടെ ആ ഒരു നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിലൂടെ നമുക്ക് ആ ഭക്തനാകുവാനായിട്ട് സാധിക്കും. അതിന് ജാതി, മതം, ആ കുലം ഒന്നും തന്നെ ബാധകമല്ല. ആരായിരുന്നാലും, നമ്മൾ ഏത് അവസ്ഥയിലായിരുന്നാലും നമുക്ക് ഭക്തരാകുവാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നെ ആശ്രയിക്കുന്നവർ, അധമ കുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അങ്ങനെ ഭക്തരായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കുന്നു. ശുദ്ധഭക്തനെ ആശ്രയിക്കുന്ന ഒരു പാമരൻ പോലും അദ്ദേഹത്തിന്റെ സമുചിത നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി വിശുദ്ധനായി തീരും. പ്രകൃതിയുടെ 3 ഗുണങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ജനങ്ങളെ വിഭജിച്ചിട്ടുള്ളത്. ആ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളിൽ എന്തെല്ലാം നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുന്നതായാലും ശരി ഒരു ഭക്തന്റെ സത്സംഗത്തിലൂടെ നമുക്ക് ശുദ്ധിയിലേക്ക് ഉയരുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. കിം പുനർബ്രാഹ്മണാഃ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായി ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പോൾ ബ്രാഹ്മണരാകട്ടെ രാജർഷികളാകട്ടെ അവർ ജനിക്കുന്നതോടുകൂടി തന്നെ ഈ ഭഗവാന്റെ ഉപദേശങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അവർ വളരെ ശുദ്ധ ഭക്തരായി തീരുന്നു. സാധാരണ ജനങ്ങൾക്ക് പോലും ഭഗവാന്റെ ഭക്തരായി തീരുവാൻ സാധിക്കും. അങ്ങനെ പരമപദം പോകുവാൻ സാധിക്കുമെന്നുള്ളപ്പോൾ ബ്രാഹ്മണരാകട്ടെ രാജർഷികളാകട്ടെ അവർക്ക് ഇതെല്ലാം വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. കാരണം അർജുനൻ ഒരു രാജ കുടുംബത്തിൽ പിറന്നത് കൊണ്ട് അർജുനനോട് കൂടി ഭഗവാൻ പറയുകയാണ്, നിനക്ക് ഈ ഭഗവാന്റെ ഭക്തിത സേവനം വളരെ എളുപ്പത്തിൽ ചെയ്ത് പരമപദം പോകുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മത്പരായണഃ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാൻ ഇവിടെ പ്രധാനമായിട്ട് 2-3 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി. ഒരു പത്രമോ പുഷ്പമോ ഫലമോ വെള്ളമോ എന്തെങ്കിലും എനിക്ക് അർപ്പിക്കുക. യത്കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ മതർപ്പണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ എന്തെങ്കിലും ദാനം കൊടുക്കുകയാണെങ്കിലും അത് കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് കൊടുക്കുക. നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക. അങ്ങനെ പറഞ്ഞു. പിന്നീട് 3-ാമത് ഇവിടെ പറയുന്നു, മന്മനാഭവ മദ്ഭക്തോ, ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തനാകുക. മതിയാജി, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ നമസ്കരിക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ആ ആത്മാനം മത്പരായണഃ, തീർച്ചയായിട്ടും ഭഗവാനെ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ എങ്ങനെ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നു. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 പ്രക്രിയകൾ. അതിൽ ആദ്യമാണ് ശ്രവണം. അതിപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ വാണികളെ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ ഭഗവാന്റെ വാണികളെ കേട്ട് ആ ഭഗവാന്റെ കീർത്തനം ചെയ്യുക, ഭഗവാന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തുക, ഭഗവാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതാണ് കീർത്തനം. പിന്നീട് നമ്മൾ കേട്ടതെല്ലാം സ്മരിക്കുക. അങ്ങനെ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിഭരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കുവാൻ കഴിയും.
ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം, അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപഹാരം നേടുകയുമാകാം. അപ്പോൾ നമ്മൾ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കുവാനും സാധിക്കും. അവസാനം ആ ഭഗവാന്റെ സ്മരണയോടുകൂടി നമ്മൾ ജീവിതം ശരീരം വിടുമ്പോൾ നമുക്ക് ഭഗവാന്റെ പരമപദം പൂക്കുവാനും സാധിക്കുന്നു. അങ്ങനെ വളരെ എളുപ്പത്തിൽ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ പരമപദം പൂക്കുവാനുള്ള വഴികളാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. കൃഷ്ണദാസ് പറയൂ. മാതാജി ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ഈ ഭഗവാൻ ഭക്ഷണം സമർപ്പിക്കുമ്പോ അതില് ഉള്ളി വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഇട്ടാ കുഴപ്പമുണ്ടോ? എന്താ പറഞ്ഞു കിട്ടില്ല? അത് പാടില്ല, പാടില്ല കേട്ടോ. ഉള്ളി വെളുത്തുള്ളി മാംസാഹാരങ്ങൾ ഇതൊന്നും ഭഗവാൻ അർപ്പിക്കാൻ പാടില്ല. അല്ലാത്തവ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കണം. പിന്നെ വെളുത്തുള്ളി നിങ്ങൾക്ക് പിന്നീട് രണ്ടാമത് അതിൽ നിങ്ങൾക്ക് അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് വേണമെങ്കിൽ ചേർത്താൽ മതിയല്ലോ. നമ്മളിപ്പോൾ ഉള്ളി കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നീട് നിങ്ങൾ ഗ്രാജ്വലി നിങ്ങൾക്ക് അതൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതില്ലാത്തത് എന്തെങ്കിലും ഉണ്ടായി. നമ്മൾ പാല് വാങ്ങിക്കും, ദിവസവും പാല് ഒരു ശുദ്ധമായിട്ട് പാല് കാച്ചിയിട്ട് ഭഗവാനെ നേദിക്കുക. അതേപോലെ പഴവർഗ്ഗങ്ങൾ ഉണ്ടാകും, അത് നേദിക്കാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേദിക്കാൻ സാധിക്കും. പറയൂ മാതാജി. പിന്നെ നമ്മൾ ഈ ജപമാല ജപിക്കുമ്പോഴേ ചൂണ്ടുവിരലിൽ സ്പർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, അതിന്റെ എന്താണത്? ആ ചൂണ്ടുവിരല് ഒരു ഇതിന് ബന്ധിക്കാൻ നമ്മൾ എന്തെങ്കിലും തെറ്റിനെ ചൂണ്ടിക്കാണിക്കാനാണ് ഈ ചൂണ്ടുവിരൽ ഉപയോഗിക്കുക അല്ലെ. അതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് ശുഭമല്ലാത്ത വിരല് എന്ന് വെച്ചാൽ മാല തൊടാനായിട്ട് അത് ശുഭമല്ല എന്ന് പറയുന്നു. ശരി മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രജനി മാതാജി പറയൂ. പറയൂ മാതാജി, അൺമ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, പറയൂ. ഈ വൈകുണ്ഠ ഏകാദശി എടുക്കുമ്പോ വെള്ളം കുടിക്കാൻ പാടുണ്ടോ? അതെന്താന്ന് വെച്ചാലേ നമ്മള് നിർജ്ജലം ഇരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല ഈ കലിയുഗത്തിൽ. സാധാരണ ഏകാദശി എന്നുള്ളത് നിർജ്ജല ഏകാദശി ഇരിക്കണമെന്നാണ് പറയുന്നത്, വെള്ളം പോലും കുടിക്കാണ്ട് ഇരിക്കണമെന്ന്. പക്ഷെ നമുക്കത് സാധിക്കാത്തത് കൊണ്ട് വെള്ളം കുടിക്കാം. പിന്നീട് പഴവർഗ്ഗങ്ങൾ, കാരണം വിശപ്പ് നമുക്ക് അങ്ങനെ തടുക്കാനായിട്ട് ഈ കലിയുഗത്തിൽ നമുക്ക് സാധ്യമല്ല. കൂടാതെ എന്തെങ്കിലും അസുഖവും വരും, പിന്നീട് നമുക്ക് ഏകാദശി ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രഭുപാദരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ ഏകാദശി നമ്മൾ ക്ഷീണിതരാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെയധികം വിശപ്പ് തോന്നുമ്പോൾ എന്ന് വെച്ചിട്ട് സാധാരണ ദിവസം കഴിക്കുന്നത് പോലെ 4 തവണയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. 2 തവണയോ 3 തവണയോ നമുക്ക് വളരെയധികം വിശപ്പ് തോന്നുമ്പോൾ പഴവർഗ്ഗങ്ങൾ, പിന്നെ പച്ചക്കറികൾ, പിന്നെ പാല്, ജ്യൂസ് മുതലായവ നമ്മൾ കഴിക്കുക. അല്ലാതെ വെള്ളം പോലും കുടിക്കാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ജപിക്കാൻ കൂടെ ശേഷി ഉണ്ടാകില്ല. വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളെല്ലാം ഉണ്ടാകും, അവരുടെയൊക്കെ കാര്യം ആര് നോക്കും? അതുകൊണ്ട് അങ്ങനെ നിർജ്ജലമൊന്നും ഇരിക്കാനായിട്ട് ആരും കഷ്ടപ്പെടരുത്. നിങ്ങൾക്ക് വിശപ്പ് തോന്നുമ്പോൾ എന്തെങ്കിലും ആഹാരം കഴിക്കണം. കാരണം കഴിക്കാനുള്ള ആഹാരത്തിന്റെ ലിസ്റ്റുമുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ല, അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആചാര്യന്മാർ. പഴവർഗ്ഗങ്ങളും പാലുമെല്ലാം നമുക്ക് കഴിക്കാം. അപ്പോൾ അത് കഴിക്കൂ, ഭഗവാനെ നേദിക്കണം. ഭഗവാനെ നേദിച്ചിട്ട് പ്രസാദമായിട്ട് നിങ്ങൾ അതെല്ലാം കഴിക്കുക. അല്ലാതെ ധാന്യങ്ങൾ കഴിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ നിയന്ത്രണം. ഹരേ കൃഷ്ണ. പ്രിയാലത അൺമ്യൂട്ട് ചെയ്യൂ. അൺമ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. മാതാജി, എനിക്ക് നാമജപവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംശയമാണ് ചോദിക്കാനുള്ളത്. 108 തവണ ജപിക്കണം എന്നാണ് എന്തെങ്കിലും പൊരുൾ? എന്താണ് അതിന്റെ ആ ഒരു 108? അതാണ് അത് 108 ഉപനിഷത്തുകളെല്ലാം ഒരു ഭഗവാനോട് ബന്ധപ്പെട്ടതായിട്ടുള്ളത് എല്ലാത്തിനും 108 ഒരു കണക്കുണ്ട്. അതൊരു വിശിഷ്ടമാണ്, ശ്രേയസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ മാലയിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ
അടുത്ത ഏറ്റവും ഫസ്റ്റ് സർക്കിളിലെ ഭഗവാന്റെ വിശിഷ്ടമായിട്ടുള്ള ഭഗവാന്റെ ഗോപികമാർ അല്ലെങ്കിൽ ഭഗവാനെ സേവിക്കുന്നവർ 108 പേരാണ് എന്ന് പറയുന്നു. അപ്പോൾ അവരെ നമ്മൾ ഓർത്തുകൊണ്ടാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. പിന്നീട് 108 പുരാണങ്ങൾ 108 ഉണ്ട്. അങ്ങനെ അതെല്ലാം വെച്ചുകൊണ്ട് ഒരു 108 ഒരു ശുഭമായിട്ടുള്ള ഒരു നമ്പറാണ് നമ്മുടെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് എല്ലാത്തിനും. അതുകൊണ്ട് 108 എന്ന് വെച്ചിരിക്കുന്നു. അതിൽ കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമുണ്ടോ? അതായത് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ എണ്ണി ചെയ്യുമ്പോൾ എനിക്ക് കോൺസെൻട്രേഷൻ ഒക്കെ പോവാണ് ശരിക്കും. നമ്മൾ കൈ കൊണ്ട് മാല എടുക്കണം എന്ന് പറയുന്നത്. കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണം വരില്ലല്ലോ. അതുകൊണ്ട്, കാരണം വേറൊന്നുമല്ല, 108 പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് വൈഷ്ണവ ആചാര്യന്മാരെല്ലാവരും ഇതേപോലെ പണ്ടുകാലം മുതൽക്കേ തന്നെ ഇതേപോലെയുള്ള 108 മുത്തുകളുള്ള മാലയിലാണ് ജപിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അത് 108 ആക്കിയിരിക്കുന്നു. അത് ശുഭമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനും ആ ഭഗവാന്റെ 108 സേവികമാരും എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ജപിക്കുന്നു. അവരോട് നമ്മൾ കേഴുകയാണ്, വൈഷ്ണവ അമ്മമാരോട്, ഭഗവാന്റെ ഭക്തന്മാരോട് ചോദിക്കുകയാണ്, ഭഗവാന്റെ സേവകൾ നമുക്ക് തരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട്. അതുകൊണ്ട് 108 മിനിമം ചെല്ലണം എന്നാണ് പറയുന്നത്. കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ കുറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണം വരില്ലല്ലോ. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കും. ആരുടെയും മുഖം കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് ചോദിക്കാനും പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. വേറെ ചോദ്യങ്ങളൊന്നുമില്ല. ഞാൻ പുസ്തകത്തിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय। हरे कृष्ण।